الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിനെ തലമുറകളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നതിന് വളരെ കൃത്യമായ പ്രോഗ്രാമോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ നിർവഹിച്ചിരിക്കുന്നത്. എവിടെയും അവ്യക്തതയില്ല, എവിടെയും ഒരു പൂർണ്ണതയില്ലായ്മ, ഒരു അപൂർണത അത് കാണാൻ കഴിയുകയില്ല. നീട്ടി വലിച്ച് മനുഷ്യ ചരിത്രത്തെ ഇന്നലകളിലേക്ക്, ഇന്നലകളുടെ ലക്ഷ്യങ്ങളിലേക്ക് കൊണ്ടുപോയി ദീനുൽ ഇസ്ലാമിനെ ഒരു അവ്യക്തത ഉണ്ടാക്കി തീർക്കുക എന്നത് ശത്രുക്കൾ ഉണ്ടാക്കി തീർത്തൊരു രീതിയാണ് എല്ലാവർക്കും പങ്കുണ്ടതിൽ. ഏറ്റവും കൂടുതൽ ആ ഒരു ദ്രോഹം ഉണ്ടാക്കിയത് ഇൽമുൽ കലാമിന്റെ ആൾക്കാരാണ്, വചനശാസ്ത്രത്തിന്റെ ആൾക്കാർ. പരിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും മാറ്റി നിർത്താൻ ബുദ്ധിക്ക് സ്ഥാനം കൊടുക്കുന്നതിന് അബ്ബാസി കാലഘട്ടത്തിൽ ജൂതൻ പഠിപ്പിച്ചൊരു തന്ത്രമാണ് ഇൽമുൽ കലാം. അഷ്അരികൾക്കും മാതുരിദികൾക്കും ദീനുൽ ഇസ്ലാമിനെ ബുദ്ധി ഉപയോഗിച്ച് വ്യാഖ്യാനിച്ച് സാധാരണക്കാർക്ക് വസ്വാസ് ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി ജൂതൻ വളരെ തന്ത്രപരമായ കളിയാണ് കളിച്ചത്. ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു വിഷയം അതാണ്. ഒരു കാര്യം നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്, അഹ്ലുസുന്നയുടെ കയ്യിൽ ഭൂലോകത്തിലെ രാജ്യങ്ങളുടെ ഭരണം വളരെ കുറച്ച് മാത്രമേ നിലനിന്നിട്ടുള്ളൂ. പിന്നെയുള്ള കാലം മുഴുവനും ഇന്നത്തതുപോലെ ജൂത ഏജൻസികളാണ് ലോകം ഭരിച്ചത്. നാം ചരിത്രം പരിശോധിച്ചു നോക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷമുള്ള കാലം 30 കൊല്ലക്കാലം ഖുലഫാഉർ റാഷിദ, അഹ്ലു സുന്നയുടെ കാലം. എന്നുവെച്ചാൽ ഖുർആനും സുന്നത്തും അനുസരിച്ച്
സിവിൽ ക്രിമിനൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാലഘട്ടം. ഈ ക്രിമിനൽ സിവിൽ വിഷയങ്ങൾ ഖുലഫാഉർ റാഷിദ കൈകാര്യം ചെയ്തത് എന്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്? തൗഹീദും റിസാലത്തും നിലനിൽക്കുക എന്ന അടിസ്ഥാന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. എന്നല്ലാതെ ക്രിമിനൽ സിവിൽ വിഷയങ്ങളിൽ ഒരു നിയമസംഹിത, ഒരു രാജ്യഭരണം, അത് നിലനിൽക്കുക എന്നതല്ല ഖുലഫാഉർ റാഷിദയുടെ ലക്ഷ്യം. ഖലീഫ, അത് ഖലീഫത്തു റസൂലില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖലീഫ. റസൂലുള്ളാഹി തങ്ങൾ ആരുടെയും ഖലീഫയല്ല. അല്ലാഹു നേരിട്ട് നുബുവത്തു റിസാലത്തും നൽകി തെരഞ്ഞെടുത്ത മുസ്തഫ നബിയാണ്. മുസ്തഫ നബിയുൽ മുഖ്താർ, നബിയുൽ മുസ്തഫ, നബിയുൽ മുജ്തബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ അല്ലാഹുവിന്റെ ഒരു ഖുദ്സിയ ഹദീസിനെ. അല്ലാഹു പറഞ്ഞതായി, ഞാൻ നോക്കി ഭൂലോകത്ത് ജീവിക്കുന്ന മനുഷ്യരെ, ഭൂലോകത്ത് ജീവിക്കുന്ന മനുഷ്യരിൽ നിന്ന് അല്ലാഹുവിനായി തിരഞ്ഞെടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. ആരുമില്ല. അല്ലാഹുവിന് മനുഷ്യലോകത്തോട് കോപമുണ്ടായി, അഹ്ലി കിതാബുകളോടും മറ്റും കോപമുണ്ടായി. അഹ്ലു കിതാബിൽ നിന്ന് ഏതോ ചില്ലറ ആൾക്കാർ മാത്രമാണ് അതിന് യോഗ്യതയായി ഉള്ളവർ. അറബികളോടും അജബികളോടും അല്ലാഹു തആലക്ക് വെറുപ്പ് വന്നു. നുബുവ്വത്തേൽപ്പിക്കാൻ യോഗ്യതയുള്ള ആരും കാണാത്തതിന്റെ പേര്, നുബുവ്വത്തും റിസാലത്തും ഏൽപ്പിക്കാൻ യോഗ്യതയുള്ള, അതായത് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ശേഷം ഫിത്റത്തിന്റെ കാലം, ഒരു നബിയോ റസൂലോ ഇല്ലാതെ ജനം സ്വന്തം ഇഷ്ടപ്രകാരം മൗലാനമാരുടെയും ഷെയ്ഖുലമാരുടെയും അഭിപ്രായം അനുസരിച്ച് ജീവിക്കുന്ന കാലം, അതാണല്ലോ ഫിത്റത്തിന്റെ കാലം. ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം കഴിഞ്ഞിട്ട് ഒരു 500 കൊല്ലം കഴിഞ്ഞിട്ടാണല്ലോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. അല്ലെ പഠിച്ചത് ക്രിസ്താബ്ദം 571 എന്ന് പറഞ്ഞാൽ എന്താ? ക്രിസ്താബ്ദം 571 എന്ന് പറഞ്ഞാൽ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജന്മം കഴിഞ്ഞിട്ട് 571 കൊല്ലം കഴിഞ്ഞിട്ടാണ് മുഹമ്മദ് നബി ജനിക്കുന്നത് എന്നല്ലേ. 600 കഴിഞ്ഞില്ലേ റസൂലുള്ളാഹി തങ്ങൾ വരാൻ? ഈ 600 കാലം നബിയും റസൂലും രണ്ടും ഉണ്ടായിട്ടില്ല എന്നല്ലേ ചരിത്രം. അപ്പൊ പിന്നെ ലോകം പത്രത്തിന്റെ കാലം എന്ന് പറഞ്ഞതിൽ എന്താണ് ബുദ്ധിമുട്ട്? ആ കാലഘട്ടത്തെയാണ് ഡാർക്ക് ഏജ് എന്ന് പറഞ്ഞത്, കറുത്ത യുഗം, ഇരുണ്ട യുഗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയായിട്ട് വരുന്നത് 700 തുടക്കത്തിലല്ലേ. 600 കഴിഞ്ഞ് 700 തുടക്കത്തിലല്ലേ ക്രിസ്താബ്ദം 612-65 കാലഘട്ടങ്ങളിലല്ലേ സ്വലുകൾക്ക് റസൂലായി വരുന്നത്. പക്ഷെ 700 തുടക്കം, 700 എങ്ങനെയാണ് ഡാർക്ക് ഏജ് എന്ന് പറയുക? 600 ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗം. അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറബികളിലും ഇല്ല നബിയാക്കാൻ യോഗ്യതയുള്ള ഒരാൾ, അജബികളിലും ഇല്ല നബിയാക്കാൻ യോഗ്യതയുള്ള ഒരാൾ. അള്ളാഹുവിന്റെ ദേഷ്യം കടുത്തു. അങ്ങനെയാണ് ഖുറൈശികളിൽ അന്വേഷിച്ചത്. അള്ളാഹു തആല പറഞ്ഞു, ഇബ്രാഹിമിന്റെ സന്തതികളിൽ പരിശോധിച്ചു നോക്കിയപ്പോൾ ഒരാളെ എനിക്ക് കിട്ടി, അതാണ് മുഹമ്മദ്. അല്ലാഹു അക്ബർ. അള്ളാഹുക്ക് വേണ്ടി അള്ളാഹു മുഹമ്മദിനെ തെരഞ്ഞെടുത്തു. എന്നിട്ട് ആ മുഹമ്മദിന് നുബുവ്വത്തും റിസാലത്തും നൽകി ഒരു യുഗത്തിന്റെ ചരിത്രത്തെ മാറ്റിയെടുക്കാൻ. എന്താ മനസ്സിലാകുന്നത്? യാദൃശ്ചികമായിട്ട് സംഭവിക്കുകയല്ല ഒന്നും എന്നല്ലേ മനസ്സിലാകുന്നത്? അറബികളെല്ലാം വളരെ മോശമായി ജീവിക്കുന്ന സന്ദർഭത്തിൽ ഇവറ്റകളൊക്കെ നന്നാക്കാൻ എന്തെങ്കിലും വഴി വേണമല്ലോ. അങ്ങനെ ആ കൂട്ടത്തിൽ നിന്ന് ഒരാളെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവരുടെ കയ്യിൽ ചെങ്കോല് കൊടുത്ത് അവിടെ പ്രസിഡന്റാക്കി തെരഞ്ഞെടുത്ത് നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഭരണഘടന ഉണ്ടാക്കി കൊടുത്തിട്ട് നടത്തുകയല്ല. അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ വളരെ കൃത്യമായ പ്രോഗ്രാമോടുകൂടിയാണ് ദീനുൽ ഇസ്ലാമിനെ യുഗയുഗങ്ങളായി തലമുറകൾക്ക് കൈമാറിയത്. നമ്മൾ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടം, അതെ റിസാലത്തിന്റെ ആദ്യത്തെ കാലഘട്ടം, ഒന്നാമത്തെ റസൂൽ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം,
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലം മുതലാണ് നാം ഇസ്ലാമിനെ കൃത്യമായി പരിചയപ്പെടുന്നത്. നബിക്ക് മുമ്പുള്ള കാലഘട്ടം പ്യൂർ മുസ്ലിമീങ്ങൾ, ഒരു റസൂൽ ആവശ്യമില്ലാത്ത കാലഘട്ടം, ഒരു കിതാബ് ആവശ്യമില്ലാത്ത കാലഘട്ടം, വിപുലമായ ഒരു ശരീഅത്ത് ആവശ്യമില്ലാത്ത കാലഘട്ടം, ആകാശലോകത്ത് നിന്ന് പഠിച്ചെടുത്ത പരിശീലനവുമായിട്ട് ഭൂമിയിൽ താമസിക്കുന്ന ആദം ഹവ്വ ദമ്പതിമാർക്ക് കൂടുതലൊന്നും അറിയണ്ട. അവർ അള്ളാഹുവിൻ്റെ സംവിധാനങ്ങൾ നേരിട്ട് കണ്ടു വന്നവരാണ്. അതൊരാരും മറന്നുപോയിട്ടില്ല, അള്ളാഹു മറപ്പിച്ചിട്ടുമില്ല. ആകാശലോകത്തും സ്വർഗലോകത്തിലും കഴിച്ചുകൂട്ടിയ കാലഘട്ടം ആദം ഹവ്വ ദമ്പതിമാരും മറന്നുപോയോ? വളരെ കൃത്യമായി ഓർമ്മയുണ്ട്. ആ അനുഭവങ്ങളും ആ യാഥാർത്ഥ്യങ്ങളും വെച്ചുകൊണ്ടാണ് ഭാര്യക്കും മക്കൾക്കും അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുത്തത്. എന്താണ് ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഭൂമിയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അള്ളാഹുവിനെ മാത്രമായിരിക്കുക. ആ ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? ആദം പഠിപ്പിച്ചതുപോലെ ആയിരിക്കണം. ആദം നബിയുള്ള, എന്തുകൊണ്ടാണ് ആദം റസൂലുള്ള ഇല്ലാത്തത്? ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ ആരും ഇസ്ലാമിൻ്റെ രാജപാതയിൽ നിന്ന് തെന്നിപ്പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു റസൂൽ, ഒരു കിതാബും ശരീഅത്തുമായിട്ട് ഒരു പ്രവാചകൻ വരേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആ കാലഘട്ടത്തെ ചരിത്രത്തെ 100% ഇസ്ലാമിൻ്റെ കാലഘട്ടമായി നാം കാണുന്നു. ഇന്ന് കാണുന്നത് പോലെ മതങ്ങളില്ലാത്ത, ജാതികളില്ലാത്ത, വ്യവസ്ഥിതികളില്ലാത്ത, മറ്റ് വിശ്വാസ പ്രമാണങ്ങളില്ലാത്ത, മറ്റ് ചിന്താഗതികളില്ലാത്ത ഒരേ ഒരു ചിന്ത, ആദം ഹവ്വ ദമ്പതിമാർക്ക് നഷ്ടപ്പെട്ട സ്വർഗത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരുക്കം. അതിന് അള്ളാഹു തആല പ്രോഗ്രാം ചെയ്തു കൊടുത്തു. എന്താ ചെയ്യേണ്ടത്? ഇമ്മാ യഅതിയന്നകും മിന്നി ഹുദ ഫമൻ തബിയ ഹുദായി ഫല ഖൗഫുൻ അലൈഹിം വലഹും യഹ്സനൂൻ. ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങളൊക്കെ ആദം മക്കൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ചരിത്രം പറയുന്നത് എന്താണ്? കാബീൽ കൃഷിക്കാരനായിരുന്നു, കൃഷിയാണ് പഠിപ്പിച്ചത്. ഭൂമി ഉഴുതു മറിച്ച് അതിൽ വിളവുകൾ ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു ഒന്നാമത്തെ മോനായ കാബീൽ. രണ്ടാമത്തെ മോൻ്റെ ജോലി എന്താണ്? ആട്ടിടയമേക്കലാണ്. ഇടയൻ, ആട്ടിടയനാണത്. കാടുകളിൽ നിന്ന് കാട്ടാടുകളെ വിളിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ടുവന്ന് അതിനെ മെരുക്കി അതിനെ സ്വന്തമാക്കിയെടുത്ത് കാടുകളിൽ ചെന്നതിനെ മേയിച്ച് ജീവിത മാർഗം കണ്ടെത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ മോനായ ഹാബീലിനെ ഏൽപ്പിച്ച ജോലി. അപ്പൊ ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങളൊക്കെ അള്ളാഹു തർത്തീബാക്കി. അത് അള്ളാഹു നേരത്തെ പറഞ്ഞല്ലേ, ലക്കും ഫിൽ അർദി മുസ്തഖറു വമതാഉൻ ഇലാഹീൻ. ഞാൻ ഇന്നിങ്ങനെ പറയുന്നത് എന്താ, ഈ അവ്യക്തതയുള്ളൊരു മനുഷ്യന്റെ ചരിത്രം ഇല്ലല്ലോ ചരിത്രത്തിൽ. ഈ അവ്യക്തത എന്ന് വെച്ചാൽ ചരിത്രാതീത കാലം എന്ന് പറഞ്ഞിട്ട് ചരിത്രത്തിൽ നിലവില്ലാത്ത, അഡ്രസ് ഇല്ലാത്ത കാലഘട്ടം മനുഷ്യനെ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറയുന്ന അഡ്രസ് ഇല്ലാത്ത കാലം ഏതാ? മറ്റ് മതക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരുടെ കാരെ പോലെ അസ്ബാബുകളെ വെച്ചിട്ട് കാര്യങ്ങളെ അളക്കുന്നവരോ പറയുമ്പോൾ നമുക്കത് അത് അംഗീകരിച്ചു കൊടുക്കാം, വിട്ടേക്ക്. മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ബുദ്ധിയുണ്ടെന്ന് പറയുന്നവർ പറയുന്നതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഈ ചരിത്രാതീത കാലത്തെ മനുഷ്യൻ ആരാണ്? ഈ പൗരാണിക മനുഷ്യൻ ആരാണ്? ഈ കാട്ടു മനുഷ്യൻ ആരാണ്? വളരെ കൃത്യമായി, വളരെ സംസ്കാര സമ്പന്നനായി ആകാശലോകത്ത് നിന്ന് വന്നൊരു മനുഷ്യൻ്റെ മക്കളല്ലേ മനുഷ്യൻ? ആദം ഹവ്വ ദമ്പതിമാർ വളരെ കൃത്യമായി, വളരെ സംസ്കാരത്തോടുകൂടി ജീവിച്ച ആളല്ലേ? ആദം ഹവ്വ ദമ്പതിമാർ വിവാഹിതരല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പരിചയപ്പെടുത്തിയത് സൗജി സൗജത്തി എന്നല്ലേ? മനുഷ്യരുടെ തുടക്കക്കാരൻ ഭാര്യ ഭർത്താക്കന്മാരാണോ കൂട്ടരെ? എവിടെന്നെങ്കിലും കണ്ടിട്ട് അങ്ങനെ ഏതോ കാട്ടുന്നോ മലക്കുന്നോ കണ്ടുമുട്ടിയിട്ട് മൃഗങ്ങളെ പോലെ ഇണചേർന്നിട്ട് ഉണ്ടായതല്ല മനുഷ്യൻ. ഹലാലായ സന്തതിയാണ് മനുഷ്യൻ. മനുഷ്യൻ എന്ന സൃഷ്ടിയുടെ ഉൽപ്പത്തി ഹലാലാണ്. നിയമാനുസൃതം വിവാഹം കഴിച്ച് അതിന് ഉണ്ടായ മക്കളാണ് മനുഷ്യൻ. ബനു ആദം എന്നല്ല പേരിട്ടിരിക്കുന്നത്, സ്നേഹത്തോടുകൂടിയാണ് ആദമിൻ്റെ മക്കൾ. അള്ളാഹുവാണ് ആദം ഹവ്വ ദമ്പതിമാരെ വിവാഹം നടത്തി കൊടുത്തത്. ആകാശലോകത്ത് വെച്ച്, പവിത്രമായ ലോകത്ത് വെച്ചാണ് ആ വിവാഹം നടന്നത്, ഫസാദിൻ്റെ ലോകത്ത് വെച്ചല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി സൂറത്തുൻ നിസായിൽ പറഞ്ഞു. ഇതെന്താ ഈ ബുദ്ധിയുണ്ടെന്ന് പറയുന്നവരുടെ കാര്യം നമുക്ക് മനസ്സിലാകാത്തത്? അതാ, ആരെ ബോധിപ്പിക്കാനാണ് ഈ ബുദ്ധിയുള്ളവർ മെനക്കെട്ടുകൊണ്ടിരിക്കുന്നത്? ഏതോ വിവരം കെട്ട, തലയും പാലും ഇല്ലാത്ത, ശാസ്ത്രം എന്നും പറഞ്ഞിട്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരെ ബോധിപ്പിക്കാനാണോ, ഞങ്ങളും തിരക്കേടില്ലാന്ന് വരുത്തി തീർക്കാനാണോ ഇവർ മെനക്കെട്ടുകൊണ്ടിരിക്കുന്നത്?
വഖലഖ മിൻഹ സൗജഹ എന്ന നല്ല വാക്കാണത്. ആദമിൻ്റെ ശരീരത്തിൽ നിന്നൊരു അവയവം ഊരിയെടുത്ത് ആദമിൻ്റെ ഇണയെ നിർമ്മിക്കുകയായിരുന്നു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടുപേരെയും ഭാര്യ ഭർത്താക്കന്മാരാക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞാൽ സംസ്കാര സമ്പന്നതയോടെ എല്ലാ വിധത്തിലുള്ള സംസ്കാരവും നിലനിർത്തിക്കൊണ്ട് ജീവിക്കണം. അതുകൊണ്ടല്ലേ ആകാശലോകത്തു നിന്ന് സ്വർഗത്തിലേക്ക് താമസം മാറ്റിയത്. ആകാശലോകം അതെന്താണ്? പബ്ലിക്കാണ്, അത് ബിസിനസ്സിനെ പറ്റിയതാണ്. മലക്കുകളുടെ ലോകം, മലക്കുകളുടെ കൂട്ടത്തിൽ ജീവിക്കാൻ കഴിയില്ല ഭാര്യ ഭർത്താക്കന്മാർക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ സുന്ദരമായി സ്വർഗത്തിലേക്ക് ഭാര്യ ഭർത്താക്കന്മാരെ തന്നു. അല്ലാഹു എന്താ പറഞ്ഞത്? വഖുൽനാ യാ ആദം മുസ്കുൻ അന്ത വസൗജുക. ഈ എന്തൊരു മനോഹരമാണ് വാക്ക്! ആദം ഭാര്യയും കൂട്ടിയിട്ട് സ്വർഗത്തിൽ പോയി താമസിച്ചോ. അല്ലാഹു പറഞ്ഞല്ലേ, ഇവിടെ എവിടെയാ അശാസ്ത്രീയത? ഇവിടെ എവിടെയാ പിന്നെ ചരിത്രം മനസ്സിലാകാത്ത ഒരു കാലഘട്ടം മനുഷ്യർക്ക്? ഇവിടെ എവിടെയാണ് അഡ്രസ്സ് ഇല്ലാത്തൊരു കാലം മനുഷ്യർക്ക്? ഒന്നാമത്തെ ആള് തന്നെ വളരെ കൃത്യമായി അഡ്രസ്സുള്ള ആളായിട്ടല്ലേ പരിചയപ്പെടുത്താതിരിക്കുന്നത്. ആദം ഹവ്വ ദമ്പതിമാർ സ്വർഗത്തിൽ താമസിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു അല്ലേ ട്രെയിനിങ് കൊടുക്കുന്നത്? ആരാ മുറബി ആദം ഹവ്വ ദമ്പതിമാർക്ക്? അള്ളാഹു അല്ലേ വീട്ടിലെ? അള്ളാഹു അല്ലേ മുറബി? ആ സൗഭാഗ്യം ഈ ഭൂലോകത്ത് അമ്പ്യാമൃസ്യങ്ങൾക്ക് മാത്രമല്ല കിട്ടിയിട്ടുള്ളൂ, ഡയറക്റ്റ് തർബിയത്ത്, ബാക്കിയുള്ളവർക്കൊക്കെ തർബിയത്ത് പ്രവാചകന്മാരിലൂടെ കിട്ടിയതല്ലേ. ആദം ഹവ്വ ദമ്പതിമാരാകുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് നമ്മുടെ ബാപ്പാക്കും ഉമ്മാക്കും തർബിയത്ത് അള്ളാഹ് നേരിട്ട് കൊടുക്കുകയല്ലേ? വളരെ കൃത്യമായി ഓരോ സന്ദർഭത്തിലും അള്ളാഹ് ഇടപെട്ടിട്ട് കാര്യം പറയുകയല്ലേ. വഖുല്ല, നാം നിർദ്ദേശിച്ചു. യാ ആദം, ഹോ ആദമേ, ഉസ്കുൻ അന്ത വസൗജുക, നീയും നിന്റെ ഭാര്യയും താമസിച്ചുകൊള്ളുക. അൽ ജന്ന, സ്വർഗത്തിൽ. എന്ത്, നിങ്ങൾ എന്താ അവിടെ ചെയ്യേണ്ടത്? നിങ്ങൾ ജീവിക്കേണ്ടത് എങ്ങനെയാ? സ്വർഗത്തിൽ പോയി താമസിച്ചു നിങ്ങൾ സ്വരം പോലെ എന്നല്ലല്ലോ അള്ളാഹ് പറഞ്ഞത്. അവിടെയും അള്ളാഹു സംസ്കാരം പഠിപ്പിക്കുകയല്ലേ. ഒരു ആ ഏരിയ പോയിട്ട് മാത്രം ഭക്ഷണം കഴിച്ചാൽ മതി. വക്കുല മിൻഹ റഗദൻ ഹൈസുഷെത്തുമ്മ, ആ ഒരു ഏരിയയിൽ മാത്രം നിങ്ങൾ പോയാൽ മതി. അവിടെ കിട്ടുന്നതെല്ലാം കഴിച്ചോ. റഗദൻ, വിശാലമായി കഴിച്ചോ, വിസ്തരിച്ച് കഴിച്ചോ. ഹൈസുഷെത്തുമ്മ, അതിനെ തൽക്കീത് ചെയ്തിട്ട് പറഞ്ഞു അള്ളാഹു നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തിന്ന് കുടിച്ച് സന്തോഷമായിട്ട് കഴിച്ചുകൂടി. അതേ സന്ദർഭത്തിൽ നിങ്ങൾ ചില അച്ചടക്കം പാലിക്കേണ്ടതുണ്ട്. ജീവിതം കുത്തഴിഞ്ഞു പോകാൻ പാടില്ല. ഒരു ഡിസിപ്ലിൻ ആവശ്യമാണ് ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ. അതിപ്പോഴും മനുഷ്യൻ ആഗ്രഹിക്കുന്ന വിഷയം അതാണല്ലോ, അച്ചടക്കമില്ലാത്തതാണല്ലോ. ഇവിടെ ഈ മാലയുടെ കണ്ണി അറ്റുപോയി അതിലെ മാലയുടെ മുത്തുകൾ വിതറുന്നത് പോലെ മനുഷ്യൻ എല്ലാ വിധത്തിലും ചിന്നിത്തിതറിപ്പോകുന്നൊരു കാലഘട്ടം വരുമെന്ന് അഷ്റഫുൽഖൽഖ് പറഞ്ഞത് വെറുതെ അല്ലല്ലോ. അപ്പോൾ എല്ലാ സമൂഹവും എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ? അടുക്കും ചിട്ടയുമുള്ള ജീവിതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അടുക്കും ചിട്ട ഒന്നാമത്തെ ആൾക്ക് തന്നെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ഏരിയയിൽ പോയിട്ട് അവിടെ ജീവിച്ചോളി, അവിടുന്ന് തിന്നോളി കുടിച്ചോളി, പല തക്കറബ ആദേശം, ഇങ്ങോട്ട് പോകണ്ട, അവിടെ പോയിട്ട് തിന്നാനും കുടിക്കാനും നിൽക്കണ്ട. എത്ര സുന്ദരമാണ് ആ തർബിയത്ത്! എന്താ മനസ്സ്, വെറും കഥ കേൾക്കുമ്പോൾ കേൾക്കല്ല, വളരെ സുന്ദരമായ തർബിയത്തല്ലേ അത്? പക്ഷെ ആദം ഹവ്വ ദമ്പതിമാർ അള്ളാഹുവിൻ്റെ ലക്ഷ്യം തിന്നു കുടിച്ചിവിടെ ജീവിക്കലല്ല, മറിച്ച് സ്വർഗത്തിന് പാകമായ അഥവാ ആദം ഹവ്വ ദമ്പതിമാർ താമസിച്ച സ്വർഗം, ആ സ്വർഗത്തിന് യോഗ്യരായ കുറച്ച് ആൾക്കാരെ പരിശീലനം നൽകി സൃഷ്ടിച്ചെടുക്കണം, ബാക്കിയുള്ളവരെ നരകത്തിൽ കൊണ്ടുപോയി തള്ളണം. ഈ നരകത്തിൽ കൊണ്ടുപോയി തള്ളണ്ട ആളെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ട് ആവുലപ്പൊടി ഒന്നും ചെയ്യണ്ട. സ്വർഗം പലതരത്തിലുണ്ട്, സ്വർഗം പലതരത്തിലുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ നാവിൽ നിന്ന് വന്ന സ്വർഗം, ദജ്ജാലിൻ്റെ സ്വർഗം, ദജ്ജാലിൻ്റെ സ്വർഗം, ഖാറൂൻ മുതലാളിയുടെ സ്വർഗം, അള്ളാഹുവിൻ്റെ സ്വർഗം, ഇതൊക്കെ സ്വർഗങ്ങളാണ്. കെ ടി ജലീൽ പറഞ്ഞ സ്വർഗം ഏതാന്ന് നമുക്കറിയില്ല. അള്ളാഹിൻ്റെ സ്വർഗം ഏതായാലും അല്ല. ദജ്ജാലിൻ്റെ സ്വർഗത്തെപ്പറ്റി അഷ്റഫുൽഖൽഖ് പറഞ്ഞത് എന്താണ്? ദജ്ജാൽ നിങ്ങളുടെ സ്വർഗത്തിൽ പ്രവേശിച്ചോളാൻ വേണ്ടി പറയും, ഒരു കാരണത്താലും അതിൻ്റെ ഉള്ളിലേക്ക് പോകരുത്, അതിൻ്റെ ഉള്ള് നരകമാണെന്ന് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ. ദജ്ജാലിൻ്റെ നരകം, അവൻ നരകം കാണിച്ചു തന്നിട്ട് നിങ്ങളെ പേടിപ്പിക്കും, നിങ്ങൾ ധൈര്യമായിട്ട് നരകത്തിലേക്ക് പോയിക്കോളി, അതിൻ്റെ ഉള്ള് സ്വർഗമാണെന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. പിന്നെ ഖാറൂൻ്റെ സ്വർഗം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്ദുന്യ ജന്നത്തുൽ കാഫിർ, സ്വർഗം
വസിജിനിൽ മൂമി. അപ്പം ദുനിയാവ് മുതലാളിമാരുടെ സ്വർഗം, കാറൂൻ മുതലാളിയുടെ സ്വർഗം, പിന്നെ ജന്നത്തുള്ള അള്ളാഹുവിൻ്റെ സ്വർഗം. ദജ്ജാലിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ കെട്ടിച്ചേരിയിൽ പറഞ്ഞ യോഗ്യത മതി. കാറൂന്റെ സ്വർഗത്തിലേക്ക് പോകാൻ, രണ്ട് സ്വർഗം തന്നെ അള്ളാഹുന്റെ സ്വർഗം ഉപയോഗിച്ച വാക്ക്. പക്ഷെ അള്ളാഹുന്റെ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ അതിന് ഇസ്ലാം ഷർത്താണ്. അതിന് ഇസ്ലാം ഷർത്താണ്. അപ്പൊ പലരും പലര് സ്വർഗങ്ങൾ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ വാക്കിലെ സ്വർഗങ്ങൾ, ഈ സ്വർഗങ്ങൾ എന്ന് മാത്രം പറഞ്ഞിട്ട് ആശ്വസിക്കാൻ വേണ്ടിയിട്ട് മറ്റു പലരും നമ്മളെപ്പറ്റി നല്ലത് പറയാൻ വേണ്ടി എല്ലാവരും അങ്ങ് സ്വർഗാവകാശിയാക്കിയാൽ എല്ലാവർക്കും നമ്മളെപ്പറ്റി നല്ല അഭിപ്രായമല്ലോ. കുഴപ്പമില്ല, ദജ്ജാലിന്റെ സ്വർഗം പരിചയപ്പെടുത്തി കൊടുത്തോളിൻ, കാറൂന്റെ സ്വർഗം പരിചയപ്പെടുത്തി കൊടുത്തോളിൻ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ സ്വർഗമാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ സ്വർഗം അത് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ആദർശം ഷർത്താണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ അംഗീകരിക്കപ്പെട്ട ദീൻ ഇസ്ലാം മാത്രമാണ്. നമ്മൾ പറഞ്ഞല്ലോ, മറ്റേത് ദീൻ അനുസരിച്ച് ജീവിച്ചാലും ഇവിടെ ഒരു മുടക്കവും വരും, ഇവിടുത്തെ സ്വർഗത്തിന് ഒരു കുഴപ്പവും വരില്ല എന്ന്. ഇവിടുത്തെ സ്വർഗത്തിന്, ഇവിടുത്തെ സുഖകരമായ ജീവിതത്തിന് ഒരു തടസ്സവും വരില്ല. ഏത് മതക്കാരനായാലും, അത് ഗാന്ധിജി ആയാലും AKG ആയാലും EMS നമ്പൂതിരിപ്പാടായാലും, സ്വർഗസുഭിക്ഷമായിട്ട് ജീവിച്ചിട്ട് മരിച്ചുപോയവരല്ലേ എല്ലാവരും? എന്താ കുഴപ്പം? എല്ലാ സന്തോഷവും പൂർത്തിയാക്കിയിട്ട് പോയവരല്ലേ എല്ലാവരും? എന്തല്ല, എന്ത് റബ്ബ്, എന്ത് മരണം, എന്ത് പരലോകം എന്ന് പറയുന്നവരെ സ്വർഗത്തിലേക്ക് അയക്കാൻ വേണ്ടത് ആഗ്രഹം പൂർത്തി വധിക്കുന്നത് വേറെന്തോ താല്പര്യം വെച്ചുകൊണ്ടല്ലേ? അത്രയും താല്പര്യം തന്നെയായിരുന്നു വലീദും ലബീദും ഒക്കെ കൊണ്ട് നടന്നത് ഖുറൈശികളുടെ കാലഘട്ടത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന്റെ സ്വർഗം എല്ലാവർക്കും വിട്ടുകൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും. അത് മദർ തെരേസയായാലും, ഗാന്ധിജി ആയാലും, AKG ആയാലും, നമ്പൂതിരിപ്പാടായാലും, ദുനിയാവിൻ്റെ സ്വർഗം അവർക്കെല്ലാം അള്ളാഹു കൊടുത്തിട്ടുണ്ടല്ലോ. വളരെ സന്തോഷമായി ജീവിക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ എത്തുന്ന സന്ദർഭത്തിൽ അവിടെ അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാം അനിവാര്യമാണ്. ദുനിയാവിൽ ചെയ്തതിനൊക്കെ ദുനിയാവിൽ അള്ളാഹു പ്രതിഫലം കൊടുത്തിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ വാക്ക് തന്നെയാണ്. ഈ ദുനിയാവിൽ നന്മകൾ ചെയ്യുന്നവർക്ക് അതിൻ്റെ പ്രതിഫലം മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു തആല കൊടുത്തിരിക്കും, നീട്ടി പരത്തി കൊടുത്തിരിക്കും. ഒരു കുഴപ്പവും വരുത്തൂല അള്ളാഹു തആല. നാളെ ആഖിറത്തിനെത്തിയാൽ ദീനുൽ ഇസ്ലാം ചർച്ച ചെയ്യുമ്പോൾ ആ ഫയൽ ശരിയായിട്ടില്ലെങ്കിൽ വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, ആഖിറത്തിൽ അവിടെ പരാജയപ്പെട്ടവരായിരിക്കും. അത് ഗാന്ധിജി ആയാലും ശരി, മദർ തെരേസ ആയാലും ശരി, AKG ആയാലും ശരി, നമ്പൂതിരിപ്പാടായാലും ശരി, ആരായാലും ശരി, അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണ. അതൊക്കെ നാം വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട വിഷയമല്ലേ? വെറുതെ ആരെയോ സുഖിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം ഹവ്വ ദമ്പതിമാർക്ക് അത്തരത്തിൽ വളരെ സുന്ദരമായ പരിശീലനം നൽകി സ്വർഗത്തിൽ പാർപ്പിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരാനുള്ള കാരണമുണ്ടാക്കുകയാണ് മുസബ്ബിബായ അള്ളാഹു, അസ്ബാബുകളെ വെച്ചുകൊണ്ട്. നിരോധിക്കപ്പെട്ട മേഖലകളിലേക്ക് ജീവിതത്തെ ചെന്തെത്തിച്ചപ്പോൾ അച്ചടക്കം തെറ്റിച്ചു, നിശ്ചയിക്കപ്പെട്ട റൂട്ട് മാറ്റി, അവിടെ നിർത്തി അള്ളാഹു തആല തർബിയത്ത്. അടുത്ത പരിശീലനം ഭൂമിയിലാണ്. ഇതല്ലേ നമ്മൾ പഠിച്ചതും മനസ്സിലാക്കിയതും ഒക്കെ? ഭൂമിയിലെത്തിയതിന് ശേഷം വളരെ സുഖത്തോടെ സന്തോഷത്തോടെ കഴിയുകയായിരുന്നില്ലേ മനുഷ്യൻ്റെ തുടക്കക്കാർ? അവർ മാനം മറക്കാൻ വസ്ത്രം ധരിക്കുന്നവരായിരുന്നില്ലേ ആദം ഹവ്വ? മക്കളുണ്ടായപ്പോൾ അവരെ മാനമായ രീതിയിൽ വിവാഹം കഴിച്ചു കൊടുക്കുകയായിരുന്നില്ലേ? ഏതാണ്ട് 20 ആൺകുട്ടികളും 20 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. 21 ആൺകുട്ടികളും 20 പെൺകുട്ടികളും ഉണ്ടായിരുന്നു ആദമിന്. വളരെ നിയമാനുസൃതം കല്യാണം കഴിച്ചു കൊടുക്കുകയായിരുന്നില്ലേ പാപ്പ മക്കൾക്ക്? അഥവാ മക്കളെല്ലാം ഇന്നത്തെ മാതിരി ഏതെങ്കിലും ബസ് ഷട്ടറിൽ നിന്ന് ആരെയോ കണ്ടുമുട്ടിയിട്ട് കൂട്ടിയിട്ട് പോയിട്ട് സ്ത്രീ വിവാഹം കഴിച്ചു എന്നല്ലല്ലോ. ആദം അലൈഹി സ്വലാത്തു വസ്സലാം രൂപത്തിന്റെ ദർജ ഉപയോഗിച്ച് മക്കളെ കെട്ടിക്കുകയായിരുന്നില്ലേ? ആ മക്കൾക്കെല്ലാം വേണ്ട ഏർപ്പാടുകളും ആ ബാപ്പയും ഉമ്മയും ചെയ്യായിരുന്നില്ലേ? ഇതൊന്നും ഇടക്കാലത്ത് നടന്ന സംഭവമല്ലല്ലോ. മനുഷ്യന്റെ 1-2 നമ്പറുകാർ ഈ ഭൂലോകത്ത് ചെയ്ത ജോലിയാണല്ലോ ഇത്. അതുകൊണ്ടാണല്ലോ
കാബീലും ഹാബീലും തമ്മിലുള്ള തർക്കത്തിൽ കൊല നടന്നു. കൊല പാപമാണ്, പാതകമാണ്, ശിർക്കും കുഫറും അല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനും കൃത്യമായ വാർണിംഗുകൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? മയ്യിത്താണ് ഇങ്ങനെ അടക്കേണ്ടത് എന്ന് മനസ്സിലാകാത്ത കാബീൽ സഹോദരന്റെ മയ്യിത്തടക്കാൻ ആവശ്യമായ പരിശീലനം അല്ലാഹു കൊടുത്തു എന്ന് ഖുർആൻ അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ബഅസല്ലാഹു ഖുറാബ യബ്ഹസു ഫിൽ അർദ് ലിയുരിയഹു കൈഫ യുവാരി സൗവത്ത അഖീ. എത്ര മാന്യമായ രീതിയാണിത്! അവർ ഈ ഭൂലോകത്തെ മൂന്ന് നാല് നമ്പറുള്ള മനുഷ്യരല്ലേ അവർ? ഒന്നാമത്തെ നമ്പറുകാരൻ ആദം, രണ്ടാമത്തെ നമ്പറുകാരി ഹവ്വ, മൂന്നാമത്തെ നമ്പർ കാബീൽ, നാലാമത്തെ നമ്പർ ഹാബീൽ. അത്രയല്ലേ ആയിട്ടുള്ളൂ, ലക്ഷം മനുഷ്യരൊന്നും ഇല്ലല്ലോ, ആകെ നാലാളല്ലേ ഉള്ളൂ, തുടങ്ങുന്നല്ലേ ഉള്ളൂ. അവർക്ക് സംസ്കാരം പഠിപ്പിക്കുന്ന രീതിയല്ലേ ഖുർആൻ പറഞ്ഞു തന്നിരിക്കുന്നത്? കാക്കയെ നിയോഗിച്ചുകൊണ്ട് അല്ലാഹു തആല മയ്യിത്ത് എങ്ങനെയാണ് അടക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുത്തു. അല്ല എന്നെ പറഞ്ഞതല്ലേ, ലിയുരിയഹു കൈഫ യുവാരി സൗവത്ത അഖീ, തൻ്റെ സഹോദരൻ്റെ മയ്യിത്ത് എങ്ങനെയാണ് മറമാടേണ്ടത് എന്ന് കാബീലിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കാക്കയെ അല്ലാഹു തആല നിയോഗിച്ചത് എന്ന് അല്ല വിശദീകരിച്ചതല്ലേ? കാക്ക ചത്തുപോയ ഒരു കാക്കയെ കുഴിച്ചിടുന്ന രീതി കണ്ടപ്പോൾ സഹോദരൻ കാബീൽ നിരാശനായി. ഫാസ്ബഹമിനൻ നാദിമീൻ, വല്ലാതെ ദുഃഖിതനായി. എന്താ അയാൾ പറഞ്ഞത്? അല്ല പറയാ, എന്താ അയാൾ പറഞ്ഞത്? യാ വൈലത്താ അജസ്തു അൻ അക്കൂന മിസ്ല ഹാദൽ ഖുറാബ്, എൻ്റെ നാശമേ, എൻ്റെ ബുദ്ധികേട്, ഞാൻ ഇത്രയും മോശക്കാരനായി പോയല്ലോ, അത്രയും ചിന്തിക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ലല്ലോ, ഞാൻ ആ കാക്കയെ പോലെയും കൂടി ആയില്ലല്ലോ. അജസ്തു അൻ അക്കൂന മിസ്ല ഹാദൽ ഖുറാബ്, അത്രയും ഒരു കാക്കയുടെ ബുദ്ധി കൂടി എനിക്കില്ലാതെ ഞാൻ മോശക്കാരനായി പോയല്ലോ. ഇത് അള്ളാഹുവാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ആദ്യത്തെ മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഉണ്ടായ ആ ജീവിത രീതികളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ആരും കാട്ടുന്നു വന്നതല്ല, ആരും കാട്ടുന്നു ഇങ്ങനെ പിന്നെ എന്തോ പിന്നെ തുണിയൊന്നും ഉടുക്കാണ്ട് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് വൈക്കുന്ന കണ്ടുമുട്ടിയിട്ട് അങ്ങനെ കല്യാണമായിട്ട് പിന്നെ മനുഷ്യരായതല്ല. വളരെ അച്ചടക്കത്തോടുകൂടി, വളരെ കൃത്യനിഷ്ഠയോടുകൂടി ജീവിത രീതി പഠിപ്പിച്ചിട്ട് ഈ ഭൂമിയിലെ മനുഷ്യനെ അള്ളാഹു ശുദ്ധനാക്കി എടുക്കുകയാണ്. അതാണ് മനുഷ്യന്റെ പാരമ്പര്യം. ഭൂലോകത്ത് ജീവിച്ച മനുഷ്യന്റെ പാരമ്പര്യം അതാണ് കൂട്ടരെ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ച് ഒരു ഏതാണ്ട് ഒരു പത്ത് തലമുറയോളം, ആദമിന്റെ പത്ത് തലമുറയോളം, മക്കള് മക്കളോ മക്കള് മക്കളോ മക്കള് അങ്ങനെ ഒരു പത്ത് തലമുറയോളം ഒരു പ്രശ്നമില്ലാണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചു. ഒരു പ്രശ്നമില്ല, അല്ലാഹുവിനെ ബുദ്ധിമുട്ടില്ല, അള്ളാഹുവിനെ അവർ വെറുപ്പിച്ചില്ല. ഇവിടെ അഖീദ അത് മാറിയില്ല, ഈമാ മാറിയില്ല, അഴമാല് മാറിയില്ല. പിന്നെ മനുഷ്യൻ എന്ന സൃഷ്ടി, അവൻ ഇന്ന നഫ്സല അമ്മാറത്തും ബിസു, ചിലപ്പോഴൊക്കെ മനുഷ്യൻ്റെ നഫ്സിൻ്റെ സ്വഭാവം പുറത്തു വരും. അത് പ്രകടിപ്പിക്കുന്നതിനാണ് മഹസ്യത്ത് എന്ന് പറയുന്നത്. അതിനെ കൺട്രോൾ ചെയ്യാനാണ് ഭൂമിയിൽ അള്ളാഹു നൽകിയ പരിശീലനം. ആ പരിശീലനത്തിൽ പരാജയപ്പെട്ടപ്പോഴാണ് കാബീൽ ഹാബീലിനെ കൊല്ലിൽ കലാശിച്ചത്. എന്തായാലും ശിർക്കിലെത്തിയില്ല, കുഫറിലെത്തിയില്ല, മില്ലത്തുനിന്ന് പുറത്തു പോയില്ല. ഈ രീതി തുടർന്നു പത്ത് തലമുറയോളം. പതിനൊന്നാമത്തെ തലമുറയിലല്ലേ വിശ്വാസരാഹിത്യം ഉണ്ടാകാൻ തുടങ്ങിയത്. അവിടെ വെച്ച് വേണം നമ്മൾ പഠിച്ചെടുക്കാൻ, നമ്മൾ ദീനുൽ ഇസ്ലാമിനെ അവിടെ വെച്ച് വേണം മനസ്സിലാക്കിയെടുക്കാൻ. എന്നിട്ട് ഈ കാലഘട്ടത്തിലെത്തണം, മുഹമ്മദീ ഉമ്മത്തിലെത്തണം, അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇന്ത്യയിലെത്തണം, അങ്ങനെ സഞ്ചരിച്ച് കേരളത്തിലെത്തണം. അങ്ങനെ വേണം ചരിത്രത്തെ നാം ജോയിൻ്റ് ആക്കിയിട്ട് ലിങ്ക് ലിങ്കാക്കിയിട്ട് പഠിച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇസ്ലാം ബോധ്യമാവും, ഇസ്ലാം അല്ലാത്തത് നിരർത്ഥകമാണ്, ബാത്തിലാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവും. ഹസ്രത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തോടുകൂടി ഒന്നാമത്തെ അധ്യായം അവസാനിച്ചു. നമ്മളത് പലപ്പോഴും പറഞ്ഞതാണല്ലോ, ആവർത്തിക്കേണ്ടതില്ലല്ലോ. ഒരു ഭാഗത്ത് പാരമ്പര്യ മുസ്ലിമീങ്ങൾ, മറുഭാഗത്ത് ആദർശ മുസ്ലിമീങ്ങൾ. ഇന്നത്തെ പോലെ ഒരു ഭാഗത്ത് പാരമ്പര്യ മുസ്ലിമീങ്ങൾ, ഞങ്ങളുടെ വാപ്പുമാർ കാരണവന്മാർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, പാരമ്പര്യമാണ് ഇസ്ലാം എന്ന് വിശ്വസിക്കുന്ന ഷീഇ വർഗം. മറുഭാഗത്ത് പാരമ്പര്യമല്ല, പ്രമാണമാണ് ഇസ്ലാം എന്ന് വിശ്വസിക്കുന്ന ആദർശവർഗം. അതെല്ലാ കാലഘട്ടത്തിലും അങ്ങനെയാണ്. പാരമ്പര്യം ഭൂരിപക്ഷമായിരിക്കും, ആദർശവർഗം ന്യൂനപക്ഷമായിരിക്കും എല്ലാ കാലഘട്ടത്തിലും. ഏതാണ്ട് ഒരു ഒമ്പത് ഒരു ഏതാണ്ട് ഒരു ഒമ്പതിനായിരം പത്തായിരം കൊല്ലം, ഒരു 10,500 വർഷം മുമ്പ് ഹദ്റത്ത് നൂഹ് നബിൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച ആ ഫിർഖ, ആ ഗ്രൂപ്പ്
ഇന്ന് മുഹമ്മദ് ഈ ഉമ്മത്തെ വളരെ കൃത്യമായി നിലനിൽക്കുന്നു. നമ്മൾ എന്തിനാ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഇവനെ കിടന്നത്? അതിൻ്റെ ഇടയ്ക്ക് ഹിന്ദുക്കളെ കയറ്റി, അതിൻ്റെ ഇടയ്ക്ക് മറ്റേ ആ ദ്രാവിഡന്മാരെ കൊണ്ടുവന്ന് ആര്യന്മാരെ കൊണ്ടുവന്നിട്ട് ഡൈവേർട്ട് ചെയ്യിപ്പിക്കുന്ന എന്തിനാണ്? അതാരുടെ താല്പര്യമാണ്? ഇവിടുത്തെ പുരോഹിതന്മാർക്ക് സാധാരണക്കാരനെ വഞ്ചിക്കാനുള്ള താല്പര്യമാണത്. ഡൈവേർട്ട് ചെയ്യല്ല, ചരിത്രം നേർക്ക് നേരവാ. ഹദ്റത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം രണ്ട് വർഗം. ഒന്ന് പാരമ്പര്യക്കാർ, രണ്ടാമത്തത് ആദർശക്കാർ. നൂഹ് നബിയും അനുയായികളും ആദർശത്തെ പ്രമാണങ്ങളെ വെച്ചുകൊണ്ട് ദീൻ മുസ്ലിമായി ജീവിക്കുന്നവർ, ബാക്കിയുള്ളവർ പാരമ്പര്യത്തെ വെച്ചുകൊണ്ട് മുസ്ലിമായി ജീവിക്കുന്നവർ. പാരമ്പര്യക്കാർക്ക് അന്നും ജാറങ്ങളാണ്, ഇന്നും ജാറങ്ങളാണ്. അന്ന് പാരമ്പര്യക്കാർ ഇസ്ലാമിൻ്റെ അഡ്രസ്സിൽ മുസ്ലിം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പുരോഹിതന്മാർ, മൗലാനമാർ, ശൈഖുലമാർ പരിചയപ്പെടുത്തി കൊടുത്തത് അഞ്ച് ഔലിയാക്കളുടെ കബറുകളാണ്. അതല്ലേ ആരംഭിക്കുന്നത്? സംഭവം ആരംഭിക്കുന്ന അവിടെയാണല്ലോ. ദീനുൽ ഇസ്ലാമിൻ്റെ രണ്ട് ഫിർഖ, ഒന്ന് പാരമ്പര്യവാദികൾ, മറ്റേത് ആദർശവാദികൾ. നൂഹ് നബിയും അനുയായികളും ആദർശവാദികൾ. ആദർശവാദികളെ സംബന്ധിച്ച് പാരമ്പര്യക്കാരെന്താ പറഞ്ഞത്? പിരാന്തൻ എന്ന് പറഞ്ഞു. നൂഹിന് പിരാന്താണ് ഇല്ലേ? അവരുടെ കൃത്യമല്ലേ അള്ളാഹു പറഞ്ഞ വാക്ക്? ലഖദ് അർസൽന നൂഹൻ ഇലാ ഖൗമി ഫഖാല യാ ഖൗമി ഇബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അദീം. നൂഹിനെ നാം അവരുടെ കൗമിലേക്ക് നിയോഗിച്ചു. നൂഹ് അവരോട് പറഞ്ഞത് എന്താ? യാ ഖൗമി, ഹോ എൻ്റെ ജനങ്ങളെ, ഉഅബ്ദുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിന് മാത്രമേ എന്ത് ചെയ്യാവൂ. ഉഅബ്ദു ഐ വഹീദു, നിങ്ങൾ എന്താവശ്യം ഉണ്ടെങ്കിലും അള്ളാഹിനോട് ചോദിക്കാവൂ. നിങ്ങൾ സഹായ അഭ്യർത്ഥന അള്ളാഹിനോട് മാത്രം, ഇസ്തിഖാറ അള്ളാഹിനോട് മാത്രം, ഇസ്തിആന അള്ളാഹുവിനോട് മാത്രം, ഇസ്തിഗാസ അള്ളാഹുവിനോട് മാത്രം, ഇസ്തിആദ അള്ളാഹുവിനോട് മാത്രം, എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹുവിനോട് മാത്രമേ ആവാവൂ. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, ഇവിടെ വളരെ കൃത്യമാണ് കാര്യം. ഇവിടെ മാലക്കും മിൻ ഇലാഹിൻ ഗൈറു എന്ന് പറയുന്ന ഇലാഹ് ആരെയാണ് നൂഹ് നബി സൂചിപ്പിക്കുന്നത്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ മറ്റ് മതങ്ങളില്ല, മതാചാരങ്ങളില്ല. ഇന്നത്തെ മാതിരി ഇന്ന് സൂചിപ്പിക്കാൻ സാധിക്കുന്നത് പോലെ ദാ നിങ്ങൾ നോക്കൂ ഹിന്ദുക്കളിലേക്ക്, ആ നിങ്ങൾ നോക്കൂ ക്രിസ്ത്യാനികളിലേക്ക്, അങ്ങനെ ഒന്നും പറയാൻ ആ കാലഘട്ടത്തിലില്ല. ആ കാലഘട്ടത്തിൽ ഏകപക്ഷീയമായി മുസ്ലിമീങ്ങൾ മാത്രമേ ഉള്ളൂ. ആ മുസ്ലിമീങ്ങളോട്, നിസ്കരിക്കുന്ന മുസ്ലിമീങ്ങളോട്, നോമ്പ് നോക്കുന്ന മുസ്ലിമീങ്ങളോട്, വിക്ര തസ്ബീഹാത്തുകൾ ചൊല്ലുന്ന മുസ്ലിമീങ്ങളോട്, ആദമി പാരമ്പര്യം, ശീസി പാരമ്പര്യം, ഇദ്രീസി പാരമ്പര്യം, ആകെ അത്രേ കാലമായിട്ടുള്ളൂ, ഏറി വന്ന 2-3000 കൊല്ലത്തിൻ്റെ ഗ്യാപ്പ്. ഈ ഗ്യാപ്പിനുള്ളിൽ രണ്ട് വിഭാഗം എന്ന് പറഞ്ഞത് രണ്ട് മതക്കാരെ സംബന്ധിച്ചായിരുന്നില്ലല്ലോ. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരുത്താൻ ശ്രമിക്കുന്നത് എന്തുമാത്രമാണ്? മുൻതലമുറയിൽ മരിച്ചുപോയ 5 മഹാപണ്ഡിതന്മാരുടെ കബറ് വെച്ചുകൊണ്ട് തവസ്സുലും ഇസ്തിഗാസയും ചെയ്ത് ജീവിക്കുന്ന ഒരു സമൂഹത്തോട് നിങ്ങൾക്ക് അള്ളയല്ലാതെ വേറൊരു ഇലാഹും അള്ളാഹു തആല ഉണ്ടാക്കി തന്നിട്ടില്ല എന്നാണ് ഇവിടെ ഇലാഹ്. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, ഇലാഹ് ഐ മഅബൂദ്, നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും പറയാൻ അള്ളാഹു അല്ലാതെ വേറെ ആരുമില്ല. ഇതല്ലേ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞത്? അല്ലെങ്കിൽ പിന്നെ മിൻ ഇലാഹിൻ ഗൈറു, അത് ലാത്തയെ പറ്റിയാണ്, അന്ന് ലാത്ത ഇല്ലല്ലോ. അത് ഉസ്സയെ പറ്റിയാണ്, അന്ന് ഉസ്സ ഇല്ലല്ലോ. അത് ശ്രീരാമനെ പറ്റിയാണ്, അന്ന് ശ്രീരാമൻ ഇല്ലല്ലോ. അത് ശ്രീകൃഷ്ണനെ പറ്റിയാണ്, ശ്രീകൃഷ്ണൻ ഇല്ലല്ലോ. അത് മരം കൊണ്ടും രൂപം കൊണ്ടും ഏതെങ്കിലും ഉണ്ടാക്കിയ രൂപങ്ങൾ, അന്നങ്ങനത്തെ രൂപങ്ങളൊന്നും ഇല്ലല്ലോ. കബറുകളാണല്ലോ അടിസ്ഥാനം. അക്കബറുകളിലുള്ള മനുഷ്യരെ, ആ കബറുകൾ അടക്കം ചെയ്ത മശായിഖുകളുടെ രൂപം ആ കബറുകളുടെ മേലെ വെച്ചിട്ട് അവരുടെ മജാലിസുകൾ, അവരിരുന്ന സ്ഥലത്ത് ആ രൂപം വെച്ചിട്ട് സാധാരണക്കാരനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണല്ലോ ചെയ്തത്. അതന്നല്ലേ ഇന്നത്തെ പുരോഹിതന്മാരും ചെയ്യുന്നത്? എങ്കിലല്ലേ സാധാരണക്കാരൻ്റെ മനസ്സിനെ സ്വാധീനിച്ചെടുക്കാൻ കഴിയുള്ളൂ. ആ സ്വാധീനമാണ് ഇന്നും നടക്കുന്നത്. അതുകൊണ്ട് മറ്റു മതങ്ങളിലേക്ക് ശിർക്കും കുഫറും ആരോപിച്ച് നമ്മളൊക്കെ കൈകഴുകൻ ശുദ്ധന്മാരില്ല, അങ്ങനെയല്ല. ഉമ്മത്തിൻ്റെ ഉള്ളിലാണ് ഈ രണ്ട് വിഭാഗമുള്ളത്. അവരോടാണ് പറഞ്ഞത് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നിങ്ങൾക്ക് വേറെ ഇലാഹില്ല. വളരെ കൃത്യമാണല്ലോ സംഭവം. ഇവിടുത്തെ ചരിത്രകാരന്മാരെന്നോ എഴുതിയുണ്ടാക്കിയതല്ലോ അള്ളാഹു തആല ഖുർആനിലെ പരിചയപ്പെടുത്തി തന്നെ. അള്ളാഹുവിനെ കൂടാതെ ഇവിടെ മനുഷ്യൻ തുടക്കത്തിൽ വിളിച്ച് ദുആ ചെയ്ത ആ 5 പേര് സഹിതം അള്ളാഹു ആണല്ലോ വിശദീകരിച്ചു തന്നിരിക്കുന്നത്. ബാക്കി അതിനോട് ഖിയാസാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമായ 5 ഔലിയാക്കളെ വെച്ചുകൊണ്ടാണ് മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു എന്ന് വിശദീകരിച്ചത്.
അല്ലേ? എന്നിട്ട് ഒപ്പം അള്ളാഹു തആല പറഞ്ഞു, ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അദീം, വേദനാജനകമായ ഭയാനകമായ ശിക്ഷ ഞാൻ പേടിക്കുന്നു നിങ്ങളെ കാര്യത്തിലത്. ഇതാ അത്ര വലിയ തെറ്റവർ ചെയ്തത്. ബഹുമാനപ്പെട്ട നൂഹ് നബിയാ പറയുന്നത്. എന്നാൽ നൂഹ് നബി പേടിച്ച അതിനേക്കാൾ കടുപ്പപാട് ഇന്ന് പേടിക്കേണ്ടി വരിക പാരമ്പര്യ മുസ്ലിമിങ്ങളുടെ കാര്യത്തിൽ. അന്ന് നൂഹ് നബി പേടിക്കാൻ മാത്രം, നൂഹ് നബി ഇത്രമാത്രം വാണിംഗ് കൊടുക്കാൻ മാത്രം ചെയ്തത് എന്താണ്? അവരെല്ലാ അമലുകളും കൃത്യമായി ചെയ്യുന്നു, നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു ഒക്കെ ചെയ്യുന്നു. അവരാകെ ചെയ്തത് എന്താണ്? എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ വദ് സുവാഹ് മുതലായ മഹാപണ്ഡിതന്മാരെ കബറടക്കിയ കബറിൻ്റെ അടുക്കൽ, അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ജാറത്തിൻ്റെ അടുക്കൽ ചെന്ന് അവരെ ബർക്കത്ത് കൊണ്ടും അവരുടെ പോരിശ കൊണ്ടും അള്ളാഹുവിനോട് കാര്യങ്ങൾ അവർ ചോദിക്കുന്നു. ഇതിനെ സംബന്ധിച്ചാണ് നൂഹ് നബി അവരോട് പറഞ്ഞത്, ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അദീം. അല്ലെങ്കിൽ പറ, ഈ പറയുന്നവർ പറ, വേറെ എന്ത് തെറ്റാണ് അവർ ചെയ്തത്? ഇത്ര ഭയാനകമായ ശിക്ഷ അവർക്ക് വരാൻ നൂഹിൻ്റെ കൗമ് വേറെ എന്ത് തെറ്റാണ് ചെയ്തത്? ഇതല്ലാതെ വേറെ എന്ത് തെറ്റാണ് ചെയ്തത്? മറ്റേത് സമൂഹത്തെ എടുത്തു നോക്കിയാലും സാമൂഹ്യമായ തിന്മകൾ ഒരുപാട് എടുത്തു പറയാൻ നമുക്ക് കഴിയും. അള്ളാഹു വിശദീകരിച്ചു തന്നത് നൂഹ് നബിയുടെ കൗമിനെ സംബന്ധിച്ച് സാമൂഹ്യമായ ഒരു തിന്മയും എടുത്തു പറയാൻ ചരിത്രത്തിലില്ല. ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ നൂഹ് നബിയുടെ കൗമിൽ ഈ അഞ്ച് ജാറങ്ങളിൽ പോയി എന്നതല്ലാതെ വേറെ ഒരു സാമൂഹ്യമായ തിന്മയും വിശദീകരിക്കപ്പെട്ടിട്ടില്ല ചരിത്രത്തിൽ. പരിശുദ്ധ ഖുർആന്റെ തഫ്സീറുകളിലോ ഹദീസിന്റെ ഷറഹുകളിലോ ഈ നൂഹ് നബിന്റെ കൗമ് ഈ അഞ്ച് മഹാന്മാരെ കബറിന്റെ അടുക്കൽ പോയി അള്ളാഹുവിനെ പകരക്കാരാക്കിയിട്ടും അള്ളാഹുവിലേക്ക് തവസ്സുലും ഇസ്തിഗാസയും ചെയ്യാൻ ഉപയോഗിച്ചു എന്നല്ലാതെ വേറെ എന്ത് തെറ്റാണ് അവർ ചെയ്തത്? എന്ത് തെറ്റിന്റെ അടിസ്ഥാനത്തിലാണ് അവരോട് ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അദീം എന്ന് പറഞ്ഞത്? വളരെ കൃത്യമായി നാം വേർതിരിച്ചറിഞ്ഞേ പറ്റൂ. അത് അത് ചർച്ച ചെയ്യാതെ നമുക്ക് ഇസ്ലാമിലേക്ക് തുടങ്ങാൻ പറ്റുകയില്ല. തുടക്കമാണ് ഇവിടെ വിഷയം. അള്ളാഹുവിൻ്റെ രീതി അതാണ്, അടിസ്ഥാനപരമായി കാര്യങ്ങൾ തുടങ്ങുകയാണ്. ഒരു ഭാഗത്ത് ഹിദായത്തിൻ്റെ രാജപാത ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് തുടങ്ങിച്ചു അള്ളാഹു തആല. അവിടെ ഹിദായത്ത് എന്താണ്? ഹിദായത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് പ്രശ്നമുണ്ടെങ്കിലും അള്ളാഹു മാത്രം. രണ്ടാമത്തത് ലലാലത്തിൻ്റെ ദുർഘടപാത. എന്താണ് ലലാലത്ത്? എന്ത് പ്രശ്നമുണ്ടെങ്കിലും അള്ളാഹു അല്ലാത്ത മറ്റു പലരെയും പരിഗണിക്കുക, ഇതാണ് ലലാലത്ത്. ഹിദായത്ത് എന്ന് പറഞ്ഞാൽ ഹിദായത്തിൻ്റെ അടിസ്ഥാനം ലലാലത്തിൻ്റെ അടിസ്ഥാനം, ബാക്കിയുള്ളതെല്ലാം അനുബന്ധമാണ്. ഹിദായത്തിൻ്റെ ഒരു അടിസ്ഥാനമുണ്ട്, ലലാലത്തിൻ്റെ ഒരു അടിസ്ഥാനമുണ്ട്. ഹിദായത്തിൻ്റെ അടിസ്ഥാനം എന്ത് വിഷയമുണ്ടെങ്കിലും അള്ളാഹുവിനോട് മാത്രം ചോദിക്കാനുള്ള മാനസികാവസ്ഥ ആർക്കാണോ അവൻ ഹിദായത്ത് കിട്ടിയവനാണ്. ലലാലത്ത് എന്ത് കാര്യങ്ങൾ വരുമ്പോഴും അള്ളാഹുവിനോടൊപ്പമോ അള്ളാഹുവിനെ കൂടാതെയോ മറ്റുള്ളവരിലേക്ക് കാര്യങ്ങൾ തേടുന്ന ഒരവസ്ഥ വിശേഷം മനസ്സിൽ വന്നാൽ ഒന്ന് ലലാലത്തിലാണ്. അങ്ങലാലത്താണ് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൗമിൽ ബഹുമാനപ്പെട്ട നൂഹ് നബി കണ്ടത്. അതിനെ സംബന്ധിച്ചാണ് ലലാൽ മുബിൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ നാട്ടുകാരൻ എന്താ പറഞ്ഞത്? ഖാല അൽമലഉ മിൻ ഖൗമിഹി ഇന്നാ ലനറാക ഫീ ളലാലിൻ മുബീൻ. തിരിച്ചിങ്ങോട്ട് ഇവിടുത്തെ ഷിയാക്കള് സെൽഫികളെ പറയും പോലെ നേരെ തിരിച്ച്. എന്താണ് ഖാല അൽമലഉ മിൻ ഖൗമി? മലഅ് ജൈഹുനമാരും മൗലാനമാരും അവരാണ് ഈ മലഅ്. ഇന്നും മലഅ് മൗലാനമാരും ജൈഹുനമാരും തന്നെയാണ്. ഇവിടുത്തെ സാധാരണക്കാരൻ ആരെങ്കിലും മലഅ് എന്ന് പറയോ? മേലാളൻ എന്ന് പറയും. മലയാളത്തിൽ മേലാളന്മാർ, ജൈഹുനമാർ, മൗലാനമാർ. ഖാല അൽമലഉ മിൻ ഖൗമി, നൂഹ് നബിന്റെ കൗമിൽ നിന്നുള്ള മേലാളന്മാര് പറഞ്ഞു. ശൈഖുനമാരും മൗലാനമാരും അവരാ ചില്ലറക്കാരല്ല, അവർ പള്ളിയിലെ ഇമാമിങ്ങളാണ് അവരൊക്കെ ആ കാലഘട്ടത്തിലെ. അവരാണ് അന്ന് ഇറാഖിലെ പള്ളിയിലെ ഇമാമിങ്ങൾ. അവരാണ് ആ പള്ളിന്റെ മുസ്ലിമീങ്ങളെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. ആദമി ശരീഅത്തനുസരിച്ചു, നുബുവത്തനുസരിച്ച്, ഇദ്രീസി നുബുവത്തനുസരിച്ച് തർബിയത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാരാണ് അവര്. അവരാണ് മേലാളന്മാർ. അവരാണ് സാധാരണക്കാരായ ജനങ്ങളെ വെച്ചുകൊണ്ട് അള്ളാഹു മാത്രം, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, ജാറത്തിലേക്ക് പോകരുത്, അള്ളാഹു അല്ലാത്ത വേറൊരാളോടും നിങ്ങൾ ഒരു കാര്യം ആവശ്യപ്പെടരുത്. മാലക്കും മിൻ ഇലാഹിൻ, ഐ മാലക്കും മിൻ മഅബൂദിൻ ഹഖിൻ, ഹഖായ രീതിയിൽ, ഹഖൻ ഹഖായ രീതിയിൽ യാഥാർത്ഥ്യത്തോടുകൂടി അവകാശം വക വെച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ ആവശ്യം ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. ബാക്കിയുള്ളത് നിങ്ങൾ ഹക്കായ രീതിയിലല്ല ചോദിക്കുന്നത്. നിങ്ങൾ ഔലിയാക്കന്മാരെ വദ്ദിന്റെ ജാറത്തിൽ പോകുന്നത് ബാത്തിലായ രീതിയിലാണ്. നിങ്ങൾ വദ്ദിന്റെ സുവായിന്റെ ജാറത്തിൽ പോകുന്നത് ബാത്തിലായ വഴിയിലാണ്.
അതേപോലെ തന്നെ യൗക്കിന്റെയും യൗസിന്റെയും നസറിന്റെയും ജാറത്തിലേക്ക് പോകുന്നത് ബാത്തിലായ വഴിയിലാണ്, ഹക്കായ വഴിയിൽ പോകാൻ അല്ല മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടെ മാലക്കും മിന്നിലാഹിൻ ഗൈറു, ഹക്കായ രീതിയിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ അവർപ്പിക്കേണ്ടത് അള്ളാഹു മാത്രമാണ്, വേറൊരു ഇലാഹും നിങ്ങൾക്കില്ല. അതുകൊണ്ട് നിങ്ങളത് ഒഴിവാക്കിയേ പറ്റൂ. അപ്പോഴാണ് ഖാലൽ മലഉ മിൻ ഖൗമിഹി, നൂഹ് നബിന്റെ ഖൗമിൽ നിന്ന് മേലാളന്മാർ ശൈഖുനമാരും മൗലാനമാരും സ്റ്റേജ് കെട്ടി പ്രസംഗം തുടങ്ങിയത്, ഇന്നാ ലനറാക ഫീ ളലാലിൻ മുബീൻ, ഓ നൂഹ് നീ വല്ലാത്ത അപകടത്തിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത്, പിഴച്ചവാദത്തിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത്, കുഫ്റിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത്. ഇന്നത്തെ ശൈഖുനമാരും മൗലാനമാരും ഇവിടുത്തെ സെലഫികളോട് പറയുന്ന അതേ ശൈലി, വേർതിരിക്കാൻ അങ്ങനെ തന്നെ കഴിയണം കൂട്ടരേ, അങ്ങനെ തന്നെ. അന്ന് മുതൽ ഇന്ന് വരെ അള്ളാഹു തആല ചരിത്രത്തിനൊരു മാറ്റം ഉണ്ടാക്കിയിട്ടില്ല. നൂഹി റിസാലത്തിൽ നിന്ന് അഷ്റഫുൽ ഖൽക്കിന്റെ റിസാലത്ത് വരെയാണ് ചരിത്രത്തിന്റെ കുറി ചരിത്രത്തിന്റെ രേഖകൾ കിടക്കുന്നത്. മുഹമ്മദീ റിസാലത്തിൽ നിന്ന് ഇങ്ങോട്ട് പരമ്പരാഗതമായി നൂഹി റിസാലത്ത് മുതൽ മുഹമ്മദീ റിസാലത്ത് വരെയുള്ള സംഭവങ്ങളെല്ലാം ഓരോ കാലഘട്ടത്തിലായിട്ട് മുഹമ്മദീ ഉമ്മത്തിൽ വരികയാണ്. ഓരോ സംഭവത്തിനും ഓരോ റസൂലിലേക്ക് മടങ്ങണം. ജാറങ്ങളെ വിഷയത്തിൽ നൂഹ് നബിയിലേക്ക് മടങ്ങണം. അതേപോലെ തന്നെ സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൂദ് നബിയിലേക്ക് മടങ്ങണം. അതേപോലെ തന്നെ ഖയ്യൂക്കിൻ്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട സാലിഹ് നബിൻ്റെ അടുക്കേക്ക് മടങ്ങണം. അതേപോലെ തന്നെ രാഷ്ട്രീയാധിപത്യത്തിൻ്റെ കാര്യത്തിൽ മൂസ നബിൻ്റെ കാലത്തേക്ക് മടങ്ങണം. ദുരാചാരങ്ങളുടെ കാലഘട്ടത്തിൽ ഇബ്രാഹിം നബിൻ്റെ കാലത്തിലേക്ക് മടങ്ങണം. അങ്ങനെ ഓരോ ഓരോ റസൂലിന്റെയും കാലഘട്ടത്തിലേക്ക് മുഹമ്മദി ഉമ്മത്ത് മടങ്ങാനാണ് ചരിത്രം പറഞ്ഞു തരുന്നത്. സൂറത്തുൽ അഹ്റാഫിലെ ആയത്തുകളാണ് നിങ്ങൾക്ക് ഞാൻ ഊഴി തരുന്നത്. എത്ര സുന്ദരമായിട്ടാണ് ഇന്നലെ നടന്നതുപോലെ അള്ളാഹു തആല വിശദീകരിച്ചു തരികയില്ലേ? ഇത് മൗലാനമാർക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് സമൂഹമാണ് നമ്മുടെ അഭിസംബോധിതർ. ഇവിടുത്തെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഒന്നുമല്ല, അതിന് സെക്കൻഡ് സ്റ്റേജാണ്. ഫസ്റ്റ് സ്റ്റേജ് രണ്ട് സമൂഹമാണ്, ഒന്ന് സലഫികൾ, മറ്റൊന്ന് ഷിയികൾ. ഷിയാക്കൾ പാരമ്പര്യത്തെ പുൽകുന്നവർ, അവരെപ്പോഴും പാരമ്പര്യം പാരമ്പര്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സലഫികൾ പ്രമാണത്തെ പുൽകുന്നവർ, അവരെപ്പോഴും ഖുർആൻ സുന്നത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇനിയും മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പം എങ്ങനെയാ മനസ്സിലാക്കി തന്നെ നിങ്ങൾക്ക്? രണ്ടേ രണ്ട് ഗ്രൂപ്പ്, അത് ഡൈവേർട്ട് ചെയ്യണ്ട. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇടക്ക് കൂട്ടിക്കൊണ്ടിട്ട് ഡൈവേർട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഇതൊരു വൈക്കത്തട്ടെ, എന്നിട്ട് ആ കാര്യം നോക്കാം. ഇതൊരു വൈക്കായിട്ട് അവരുടെ കാര്യം നോക്കാം. ആ അങ്ങനെ തന്നെയാണ് അതിൻ്റെ തർത്തീവ്, ദൈവത്തിൻ്റെ തർത്തീവ് അങ്ങനെ തന്നെയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരക്കുട്ടികളിൽ ദൈവത്ത് നടത്തി ഏതാണ്ട് ഒരു ഫുൾ സ്റ്റോപ്പിലെത്തുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റോമിലേക്കും യമനിലേക്കും പേർഷ്യയിലേക്കൊക്കെ ജമാഅത്തുകളെ അയക്കാൻ തുടങ്ങിയത്. ആ തർത്തീവ് അനുസരിച്ച് തന്നെ മുന്നോട്ട് പോയാൽ മതി. ഇവിടെ ഷീഇ വിഭാഗം നരകത്തിലേക്ക് കാലുന്നിട്ട് നരകത്തിൻ്റെ വക്കത്തിരിക്കാൻ മൗലാനമാർ ശൈഖുനമാരടക്കം അവരെല്ലാം സ്വതന്ത്രമായിട്ട് സൗഹാർദ്ദത്തിൻ്റെ പേരും പറഞ്ഞ് എന്താന്ന് എന്തായാലും പറയുക, നമ്മളെ എന്തൊരു പേര് പറയുന്നുണ്ടല്ലോ രാഷ്ട്രീയക്കാരതിന് വേണ്ടിയിട്ട്, ആ രീതിയിൽ നമ്മളെല്ലാവരും ഒന്നാവണം എന്നും പറഞ്ഞിട്ട് അങ്ങനെ മെമ്പർമാരെ കൂട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്നായ സംഗതി നടക്കൂല. കാര്യങ്ങൾ കൃത്യമാണ്, അല്ലേ? വളരെ കൃത്യമായ കാര്യം. ഹിദായത്തും ബൈന ളലാലത്തെയും ഹഖും ബൈന ബാത്തിലെയും, ഹക്ക് ഹക്കായിട്ട് തന്നെ ബാത്തിലായിട്ട് തന്നെ വിശദീകരിക്കപ്പെടണം. ആളുണ്ടോ ബാളുണ്ടോ അതൊന്നും നമുക്കിവിടെ വിഷയമല്ല, അതൊന്നും വിഷയമാകാനും പാടില്ല. ബഹുമാനപ്പെട്ട നൂഹ് നബിയോട് മൗലാനമാരും ശൈഖുനമാരും യോഗം കൂടിയിട്ട് പറഞ്ഞ വിഷയം ഇന്നാലനറാക്ക, ഒരു നിങ്ങളെ ഞങ്ങൾ കാണുന്നത്, നിന്നെ ഞങ്ങൾ കാണുന്നത്, നിങ്ങളതൊന്നും വിളിക്കൂലല്ലോ, നീ എടാ പൊടാ എന്നൊക്കെയാണല്ലോ. അങ്ങനെയാണ് അതിൻ്റെ ശൈലി. സെലഫികളങ്ങനെ ആവാൻ പാടില്ല. സെലഫി പണ്ഡിതന്മാർ മാന്യന്മാരായിരിക്കണം. ദൈവത്തിൻ്റെ ഉസൂല് സെലഫി പണ്ഡിതന്മാർ പാലിച്ചേ പറ്റൂ. എതിർകക്ഷികളെ അവരുടെ ഇൻസാനിയത്ത് വകവെച്ചു കൊടുക്കണം, അവരെ മോശക്കാരായി കാണരുത്, അവരെ ഇൻസാനിയത്തിനെ നാം തകർക്കരുത്. കാരണം ഇൻസാനിയത്തിനെ അള്ളാഹ് ആദരിച്ചിട്ടുണ്ട്. ഷിയാക്കളോട് ദൈവത്ത് പറയുമ്പോൾ അവരെ വ്യക്തിത്വത്തെ ഹനിക്കരുത്, അവരെ അന്തസ്സിനെ കളഞ്ഞു കുളിക്കരുത്, അവരെ വ്യക്തി ജീവിതത്തെ നൊഴിഞ്ഞെടുക്കാൻ നിൽക്കരുത്, ജാസൂസുകളാവരുത്, അവരെ ഉള്ളുകള്ളികൾ പുറത്തു കൊണ്ടുവന്ന് നീ ഹക്ക് നിന്റെ ഹക്ക് ഈ ദൈവത്ത് തൗഹീദ് ആരുടെയും തറവാട്ട് വകയല്ല, ആർക്കും ഭാര്യവട്ട് നിന്ന് സ്ത്രീധനം കിട്ടിയതും അല്ല. അതുകൊണ്ട് അതിനെ സംരക്ഷിക്കാൻ എന്ത് തോന്നിയാസം ചെയ്യാന്നുള്ള രീതി ദായികൾക്ക് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹ്ക്ക് വിട്ടേക്കണം. അള്ളാഹ് ഏൽപ്പിക്കുന്നു, നാം പ്രവർത്തിക്കുന്നു. ഭൂമിയിൽ ആരും ഏൽപ്പിച്ച ജോലിയല്ല ഇത്. അതുകൊണ്ട് വളരെ മാന്യമായ രീതിയിൽ മാത്രമേ പെരുമാറാവൂ എതിരാളികളോട്. അള്ളാഹു തആല പറഞ്ഞു മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനോട്, ഓ മൂസ
ഫിറോൻ അടുക്കലേക്ക് പോ. മൂസ ഫിറോൻ അടുക്കലേക്ക് പോ, ഇദ്ഹബ ഇല ഫിറൗന, സഹോദരനെയും കൂട്ടിയിട്ട് കൂല ലഹു കൗലൻ ലയ്യിന. ഇത് ദായികൾ പഠിക്കണം, സലഫി പണ്ഡിതന്മാർ ഈ മര്യാദ പഠിച്ചേ പറ്റൂ. കൂല ലഹു കൗലൻ ലയ്യിന, മാനമായ രീതിയിൽ അവരോട് സംസാരിക്കണം. കൊടിയ ശത്രുവായ ഫിറോവിനോട് സംസാരിക്കാൻ മൂസ നബിക്ക് തർബിയത്ത് കൊടുക്കുകയല്ല, ഇത് ദായികൾക്കുള്ള ഉസൂലാണ്. അതുകൊണ്ട് വ്യക്തിപരമായ കാര്യങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, വ്യക്തി ജീവിതത്തിലുള്ള ന്യൂനതകൾ, അതൊക്കെ കൊണ്ടുവന്നിട്ട് എതിർ സംഘടനയിലാണെന്ന് മനസ്സിലാക്കിയിട്ട് തകർക്കുന്ന രീതി ആർക്കും ഉണ്ടാകാൻ പറ്റില്ല. എ ബി സി ഗ്രൂപ്പുകൾക്കൊന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ വളരെ മാന്യമായിരിക്കണം നമ്മുടെ ദേവത്തിൻ്റെ രീതി ശൈലി. ഇങ്ങോട്ട് എന്ത് പറഞ്ഞാലും ശരി, മലയോളം ക്ഷമിക്കാൻ നമുക്ക് കഴിയണം. ആ അതാണ് ദേവത്ത്, അതാണ് കഴിയത്ത്, അത് അവരെ സംസ്കാരമാണ് നമ്മൾ കരുതണം. നാം ആ സംസ്കാരത്തിലേക്ക് പോകരുത്. നാം നബവീ സംസ്കാരം അനുസരിച്ച് സംസാരിക്കണം ദൈവത്തിൻ്റെ വിഷയത്തിൽ. വിഷയം കെട്ടുകെട്ടിയുള്ള രീതി, അതിനാൽ ആരെയും ബോധം നോക്കേണ്ടിയില്ല, ആരുടെയും മുഖം നോക്കേണ്ടതില്ല. സഹാബ അള്ളീൻ റസൂലും പറഞ്ഞത് സഹാബാക്കൾ എങ്ങനെയാണോ മനസ്സിലാക്കിയത് ആ രീതിയിൽ, പക്ഷെ മാന്യത കൈവിടാൻ പാടില്ല. മൂന്ന് ബന്ധങ്ങൾ കൃത്യമായി പാലിക്കണം. മൂന്ന് ബന്ധങ്ങൾ, ഒന്ന് മാനുഷിക ബന്ധം, രണ്ട് കുടുംബ ബന്ധം, മൂന്നാമത്തത് ആദർശ ബന്ധം. ഇത് മൂന്നും കൂടി അല്ലാഹു ഒരായത്തിൽ ഒതുക്കി തന്നിട്ടുണ്ട്. ഓ മനുഷ്യരെ, മനുഷ്യരെ വിളിച്ചിട്ട് അല്ലാഹു പറയുന്നത്, ഇന്നാ ഖലഖിനാകും മിൻ ദക്കരിൻ വ ഉൻസ, ഒരാണും ഒരു പെണ്ണും, ഒരാണിനെയും പെണ്ണിനെയും ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങളെ ഞാൻ പടച്ചെടുത്തത്. അതുകൊണ്ട് നിങ്ങൾ മാനുഷിക ബന്ധം പാലിച്ചേ പറ്റൂ. അതാണ് ഇൻസാനിയത്തിൻ്റെ ബന്ധം. ജന്മഗുണം പരിശുദ്ധമാണ് മനുഷ്യൻ്റെ. നഹലക്കിനാക്കും മിന്തക്കർ ആദം വൗൻസ ഹവ്വ, ഇവിടുത്തെ എല്ലാ മതക്കാരും ജാതിക്കാരും രാഷ്ട്രീയക്കാരും ആദർശക്കാരും ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളും എല്ലാം അവരുടെ ഇൻസാനിയത്ത് നമ്മൾ ആദരിച്ചേ പറ്റൂ. അതൊക്കെ അള്ളാഹ് ആദരിച്ചതാണ്. അള്ളാഹ് ആദരിച്ചതിനെ ആദരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നീ എന്ത് ദായിയാ, പിന്നെ നീ എന്ത് പ്രബോധകനാണ്, നീ എന്ത് പ്രബോധകനാകാനാണ് ശ്രമിക്കുന്നത്? രണ്ടാമത്തെ ബന്ധം കുടുംബ ബന്ധം. വജഅലനാകും ശുഊബം വഖബായില ലിതആറഫു, നിങ്ങൾ കുടുംബങ്ങൾ പരസ്പരം അറിയണം, ജ്യേഷ്ഠാനുജന്മാരറിയണം, പെങ്ങന്മാരറിയണം, മാതാപിതാക്കളെ അറിയണം, എല്ലാവരും പരസ്പരം കുടുംബത്തിൻ്റെ അഡ്രസ്സ് ലിതആറഫു. അങ്ങനെ തന്നെ അല്ല പറഞ്ഞിരിക്കുന്നത്, തആറുഫ് പരസ്പരം അറിയുക, തഫാഉൽ ബാബാണ്, തആറഫു നിങ്ങൾ പരസ്പരം അറിയണം. ഇപ്പം രണ്ടാമത്തെ ബന്ധം കുടുംബ ബന്ധം, മൂന്നാമത്തെ ബന്ധം ആദർശ ബന്ധം. ഇന്നാക്രമക്കും ഇന്ദല്ലാഹി അത്തക്കാക്കും, നിങ്ങളിൽ മാന്യന്മാരാരാണ്, തക്കോയുള്ളവരാണ്. അപ്പോൾ ഒരായത്തിൽ മൂന്ന് ബന്ധങ്ങൾ വന്നു. ഒന്നാമത്തെ വാക്കിൽ മനുഷ്യബന്ധം, രണ്ടാമത്തെ വാക്കിൽ കുടുംബ ബന്ധം, മൂന്നാമത്തെ വാക്കിൽ ആദർശ ബന്ധം. ഈ മേൽപ്പറയപ്പെട്ട രണ്ട് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിന് നാം അടിസ്ഥാനമായി കാണേണ്ടത് ആദർശ ബന്ധത്തെയാണ്. ആദർശ ബന്ധത്തെ വെച്ചുകൊണ്ട് വേണം മാനുഷിക ബന്ധവും അതേപോലെ തന്നെ കുടുംബ ബന്ധവും പരിഗണിക്കാൻ. സ്വന്തം പെങ്ങള്, പെങ്ങളെ വീട്ടിലൊരു കുത്തുബേത്ത് നടക്കുകയാണ്, ആങ്ങളെ വിളിച്ചു, ഇക്കാക്ക വരണം, എൻ്റെ പുരക്കൊരു കുത്തുബേത്ത് നടക്കുന്നുണ്ട്. ആദർശ ബന്ധത്തെ പരിഗണിച്ചുകൊണ്ട് കുടുംബ ബന്ധത്തെ മാനിക്കണം. ആദർശ ബന്ധം എന്താ? ശിർക്കിലേക്ക് ഞാനില്ല. മനമായ രീതിയിൽ സംസാരിച്ച് മാറാക്കാൻ അവിടെ ആദർശത്തിലാണ് പരിഗണന. എല്ലാ ബന്ധത്തെക്കാളും പരിഗണന ആദർശ ബന്ധത്തിനാണ്. നൂഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അല്ലാഹു തആല പറഞ്ഞു, ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, ഇന്നഹു വലദുൻ ഗൈറു സാലിഹ്. ഓ നൂഹ്, നിന്റെ മോനല്ല. ആരുടെ ഉപ്പാനോടാ പറയുന്നത്? ബാപ്പനോടാ പറയുന്നത് നിന്റെ മോനല്ല. എങ്ങനെയുണ്ട്? അതെ, ആദർശ ബന്ധമില്ലാത്ത ശുക്ലബന്ധത്തിന് പരിഗണനയില്ല എന്നാണ് ഖുർആൻ. ആദർശ ബന്ധമില്ലാത്ത ശുക്ലബന്ധം കുടുംബ ബന്ധം, മകള് യുക്തിവാദിയായിട്ട് പോയി,
ആ മകളെ ബാപ്പക്ക് കെട്ടിച്ചൊടുക്കാൻ ആവശ്യമില്ല. അവിടെ ബാപ്പ മകൾ എന്നുള്ള ആദർശബന്ധമില്ല. കാരണം അവൾ യുക്തിവാദിയാണ് ഇപ്പോൾ. അല്ലെങ്കിൽ ബാപ്പ നിരീശ്വരത്തിലേക്ക് പോയി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതത്തിലേക്ക് പോയി. ഇനി ആ മകൾക്ക് വില, ആ മകളുടെ വിലായത്ത് ആ ബാപ്പാക്കില്ല. മതന്മാരോടുകൂടി വിലായത്ത് നഷ്ടപ്പെട്ടു. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, സലഫികൾ ഇവിടുത്തെ ഷിയാക്കളെ മക്കളെ കെട്ടാറില്ലേ? ഷിയാക്കളെന്ന് വെച്ചാൽ നിങ്ങളെ ഭാഷ ഉപയോഗിച്ചോ? ഞാൻ ആ ഭാഷ ഉപയോഗിക്കൂല. എൻ്റെ ഭാഷയിൽ ഷിയാക്കൾ തന്നെയാണ്. നിങ്ങൾ വേണമെങ്കിൽ സുന്നികളൊന്നോ മണ്ണാങ്കട്ടെന്നോ എന്തോ ഉപയോഗിച്ചോ, ഞാനില്ല. ഞാൻ ഉപയോഗിക്കുന്ന പ്രശ്നമില്ല. ജാറങ്ങളെ കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയെ ബാത്തിലാക്കിയവർ, തരീഖത്തുകളെ കൊണ്ട് മുഹമ്മദ് റസൂലുള്ളയെ ബാത്തിലാക്കിയവർ, അവരാണ് ഷീഇ മതക്കാർ. അവരാണ് ഷീഇ മതക്കാർ. അത് ജാറങ്ങളുമായിട്ട് ഇനി വലിയ ബന്ധമായാലും ചെറിയ ബന്ധമായാലും, ഒരു സുമ്മ പറഞ്ഞാളെ വിട്ട് വാ പറഞ്ഞാളെ അള്ളാഹു അലം വറസ് നിങ്ങളും ഇതാ ഷാ അള്ളാഹു വറസൂലു, അല്ലെങ്കിൽ ഇതാ ഷാ അള്ളാഹു അന്തയാ റസൂൽ അല്ല, നിങ്ങളും അള്ളി ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞപ്പോൾ തമ്മതിച്ചില്ല അള്ളാൻ റസൂലെ, പറ്റൂല അങ്ങനെ പറയാൻ. ഇൻഷാ അള്ളാഹു സുമ്മ റസൂൽ അങ്ങനെ പറഞ്ഞോ? നിങ്ങൾ സുമ്മ കൂട്ടിക്കോ, വാ കൂട്ടാൻ പറ്റൂല. അല്ലെ, അങ്ങനെയല്ലേ ലിത്താവിലുള്ളത്? അള്ളിയും നബിയും എന്ന് പറയാൻ പറ്റൂല. അള്ള വിചാരിച്ചാൽ പിന്നെ നബിയും. അത്ര കറക്റ്റായിട്ടല്ലേ റസൂലുള്ളാഹി തങ്ങൾ ആദർശം പഠിപ്പിച്ചാന്നിരിക്കുന്നത്? അപ്പൊ പിന്നെ ആദർശ ബന്ധത്തിന് വലുത് ചെറുതെന്നൊന്നുമില്ല, അനുഷ്ഠാന ബന്ധത്തിൽ അത് വലുതും ചെറുതും നോക്കാം. അനുഷ്ഠാന ബന്ധത്തിൽ വലുതും ചെറുതും നോക്കാം. ഒരാൾ ഫർള് മാത്രം നിക്കിരിക്കുന്ന ആളാണ്, സുന്നത്തിൽ നിക്കിരിക്കലേ ഇല്ല. ഓനെ കുടുംബ ബന്ധക്കാരനല്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. എങ്ങനെ ഓൻ ഫർള് നിക്കിരിക്കലുള്ളൂ, ഓ സുന്നത്തിൽ നിക്കിരിക്കലേ ഇല്ല? ഏ, നീ സുന്നത്തിൽ നിക്കിരിക്കാത്തവനാണ്, അതുകൊണ്ട് ഇന്റെ അടുത്ത് ഞാൻ വരില്ല എന്ന് പറയാം? നമ്മളെ ന്യായമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. നീ എപ്പം നോക്കുമ്പോൾ ടീ ഷർട്ട് ഇട്ടിട്ട് മുട്ടുപേരും ടോസ് ഇട്ട് നടക്കുന്നവനാണ്, അവന് ഞാനില്ല. ഓൻ ശരീരത്തിനനുസരിച്ച് ഔറത്ത് മറിച്ചിട്ടുണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി. ഇനി ഔറത്തും മറിച്ചിട്ടില്ല, കുടുംബബന്ധം മുറിക്കാൻ പറ്റുമോ എനിക്ക്? പക്ഷെ ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബബന്ധം മുറിച്ചേ പറ്റും. അനുഷ്ഠാനം പറഞ്ഞുകൊണ്ട് കുടുംബബന്ധം മുറിക്കുന്ന പ്രശ്നമില്ല. ഇവിടെ കുത്തിവെത്ത് എന്നുള്ളത് അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടതല്ല, അഹ്മാലുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അഹ്മാലുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ നിസാലത്തിൻ്റെ കയ്യപ്പോടെ ശരീരത്തിൽ ഉൾക്കൊണ്ടതായിരിക്കണം, എന്നാലേ അഹ്മാലുമായിട്ട് ബന്ധപ്പെട്ടതാവുള്ളൂ അത്. ഖുത്ബിയത്ത് എന്നത് ആദർശവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആദർശം മീൻസ് ഈമാൻ, അനുഷ്ഠാനം മീൻസ് അഹ്മാൻ, അൽ ഈമാൻ വൽ അഹ്മാൻ. അതുകൊണ്ട് ഉടനെ മാന്യത മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹു തആല പറഞ്ഞ എന്താ? വഖൂലാ ലഹു ഖൗലൻ ലയ്യിന, വളരെ മയമായി. ലയ്യിൻ എന്ന് പറഞ്ഞ വാക്ക് അറബിയിൽ വളരെ വളരെ പ്രസക്തമായ ഒരു വാക്കാണ്. അത് അറബിയിൽ ലയ്യിൻ, വളരെ മയമായിട്ട് നേർമയുണ്ട്. ലയ്യ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നേർമ, അത്ര നേർമയായിരിക്കണം എന്നാ മൂസ നബിയുടെ അള്ളാഹു തആല പറഞ്ഞത്. കെട്ടിക്കൂടരുത് വർത്താനം പറയുമ്പോൾ. ആ എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞ എന്താണ്? ഫിറോനെ പറ്റിയാ പറയുന്നത്. അള്ളാഹു തആല നേരത്തെ എഴുതി സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അവനെ പറ്റി അള്ളാഹ് പറയുന്നത് മൂസ നബിയോട്, ഞാൻ തീരുമാനിച്ച എന്താ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ പറയുന്നത് എനിക്ക് ഹിദായത്ത് കിട്ടുന്നുള്ള പ്രതീക്ഷയിലായിരിക്കണം. ഓ മൂസ, നിങ്ങൾ ഫിറോനോട് സംസാരിക്കുന്നത് എനിക്ക് ഹിദായത്ത് കിട്ടണമെന്ന പ്രതീക്ഷയോടെയായിരിക്കണം. ഞാനവനെ പറ്റി എന്താ തീരുമാനിച്ചത്, അത് നിങ്ങൾ നോക്കണ്ട. എങ്ങനെ വകുപ്പ്? അവൻ ചിലപ്പോൾ ചിന്തിച്ചേക്കാം, ചിന്തിക്കൂല എന്ന് ഉറപ്പല്ല. നേരത്തെ പല പല ആയത്തിലും പറഞ്ഞിട്ടുണ്ട്, ഓൻ ചിന്തിക്കൂല, ഓൻ രക്ഷപ്പെടൂല. എന്നിട്ട് മുസ്ലിമിയോട് ദായിയോട് പറയുന്ന എന്താ? അവൻ ചിന്തിച്ചേക്കാം. അപ്പൊ ദായിക്ക് പ്രതീക്ഷ നഷ്ടപ്പെടാൻ പാടില്ല. നിന്നെ പറ്റി അള്ള ഇങ്ങനെ തീരുമാനിച്ചെന്ന് പറയാൻ അവർക്ക് അവകാശം? ആർക്കും അവകാശമില്ല, ആർക്കും അവകാശമില്ല. അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ നിലവിലുള്ള ഷീഇ സംഘടനകൾ, ഷീഇ സംഘടനകൾ, അത് ഇ കെ ഷീ ആയാലും എ പി ഷീ ആയാലും സംസ്ഥാന ഷീ ആയാലും ദക്ഷിണ ഷീ ആയാലും, അങ്ങനെ വ്യത്യസ്ത ഗ്രൂപ്പുകൾ ഷീഇകൾക്കുണ്ട് കേരളത്തിൽ, ആധികാരിക ഗ്രൂപ്പുകൾ. അവരെല്ലാം ഒറ്റക്കെട്ടുമാണ് സലഫിയത്തിൻ്റെ കാര്യത്തിൽ. സലഫികളെ കൈയറിഞ്ഞിൻ്റെ വിഷയത്തിൽ നാല് ഗ്രൂപ്പുകളും ഒറ്റക്കെട്ടാണ്. ഇൻ കേരളത്തിലെ ഏതാണ്ട് 98% മുസ്ലിമീങ്ങളും ഈ നാല് ഷീഇയത്തിലാണ്. 2% ഇവിടുത്തെ 101 സലഫി ഗ്രൂപ്പുകളിലുള്ളൂ. 2% ബാക്കിയെല്ലാം ആ നാലിലാണ്. അതുകൊണ്ട് അങ്ങനെ മാത്രമേ നമുക്കത് അത് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ മാനമായ രീതിയിൽ, എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു അവ യത്തതക്കൗ യക്ഷ, ചിലപ്പോൾ അവൻ പേടിച്ചേക്കാം, അവൻ ഭയപ്പെട്ടേക്കാം, അവൻ ഭയപ്പെട്ടേക്കാം. അള്ളാഹു പറയാ, എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞത് എന്താണ്? അതിൻ്റെ അപ്പുറം പറയാൻ പോകുന്ന വിഷയം വല്ല അതിനേക്കാളും വലിയ വിഷയമാണ്. ദായികളോട്, പ്രാസംഗികന്മാരോട്,
സലഫി പ്രാസംഗികന്മാരോട്, സലഫി പണ്ഡിതന്മാരോട് അല്ലാഹു തആല പറഞ്ഞ വിഷയമാണ് വല തനിയ അൻ വിക്കിരി. അല്ല അതിൻ്റെ പ്രത്യയത്തെ അങ്ങനെ അല്ലേടോ, ഇന്നാമുല്ലസൻ ഫീദിക്കിരി വല തനിയ ഫീദിക്കിരി. നിങ്ങൾ രണ്ടുപേരും, ആരാ രണ്ടാൾ? നൂഹ് നബിയും അല്ലെ മൂസ നബിയും ഹാറൂൻ നബിയും. അവരോടെ പറയുന്നത് വല തനിയ ഫീദിക്കിരി, സംസാരിക്കുമ്പം എന്നെ പറ്റിയുള്ള ഓർമ്മ വിട്ടുപോകാൻ പാടില്ല നിങ്ങൾക്ക് രണ്ടാക്കും. നിങ്ങൾ എന്ത് പറയുമ്പോഴും എന്നെ ഓർമ്മിച്ചിട്ട് വേണം പറയാൻ, കാരണം എനിക്ക് വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് എന്നെ വിട്ട് കളിക്കരുത്. എൻ്റെ ദിക്കർ എപ്പോഴും ഓർമ്മയുണ്ടാവണം, എപ്പോഴും ഓർമ്മയുണ്ടാവണം. എന്തെങ്കിലും അപകടം വന്നു പോകുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ്, എന്തെങ്കിലും വേറെ ബുദ്ധിമുട്ട് വരുമ്പോൾ ലാ ഹൗല വലാ ഖുവ്വത്ത എന്ന് പറയാൻ വിട്ടുപോകരുത്. ഇടക്കിടക്ക് അള്ളാഹുവിൻ്റെ കണക്ഷൻ വിട്ടുപോകരുത്. ഇത് കണക്ഷൻ വിട്ടിട്ട് ലെക്കും ലെങ്ങാനും ഇല്ലാണ്ട് മൈക്കി പ്രസംഗിക്കാൻ നിന്നിട്ട് അതിൻ്റെ ദൈവത്തിൻ്റെ പ്രസംഗമൊക്കെ സംഗതി നടക്കൂല. ചിലപ്പോൾ അതിനാവശ്യമായ തർബിയത്തായിരിക്കാം അള്ളാഹു ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നാം ആഗ്രഹിക്കുന്നു ഏ അള്ളാ, മുവഹ്ഹിദുകളായ മുസ്ലിമീങ്ങൾക്കിടയിൽ നീ ഒരു യോജിപ്പുണ്ടാക്കി തരണമേ. നമ്മളങ്ങനെ ദുആ ചെയ്യും. അള്ളാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വഅല്ലാഹുമ്മ അൻസുരിൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അങ്ങനെ എന്നിട്ട് നാം ദുആ ചെയ്യുന്നതാണ് അള്ളാഹുവിനോട്, അള്ളാഹുമ്മ അസ്ലിഹ്ന വഅസ്ലിഹ് അഇമ്മത്തന വഉമ്മത്തന വഉലാതന വഉലാത ഉമൂരിന വജഅൽ ഉമൂറന ബിഐദി ഖിയാരിന ഹത്ത യഖൂദന ഇലൽ ഖൈരി മൻ ഹുവ ഖൈറു മിന്ന. സാധിക്കുമല്ലോ. ഏക സിവിൽ കോഡിൻ്റെ പേരും പറഞ്ഞിട്ട് കേരളത്തിലെ 900 സംഘടനകളെല്ലാം കൂടി ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ സാധിക്കുന്നില്ല എൻ്റെ അർത്ഥം. ഇതേ ഇരുത്ത മാസപ്പിറവിൻ്റെ കാര്യത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് രസായനെ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ലീഗർക്ക് വേണമെങ്കിൽ അതിനുവേണ്ടി മെനക്കെടാമായിരുന്നില്ലേ? അതും ദീൻ തന്നെ, ഇതും ദീൻ തന്നെയല്ലേ? ദീനിൻ്റെ പേരിലാണല്ലോ. ദീനിൻ്റെ പേരിൽ എന്തിനാണ് ഏക സിവിൽ കോഡിൻ്റെ ഭയപ്പെടുന്നത്? ഏക സിവിൽ കോഡ് വന്നാൽ ഇന്ന് മുസ്ലിങ്ങൾക്ക് എന്താ സംഭവിക്കേണ്ടത്? ഏക സിവിൽ കോഡിൽ വരാൻ പോകുന്നതല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പോൾ ഒരു മഹല്ലത്തിൽ നിന്ന് ഒരു ചെക്കനും ചെറുക്കനും കൂടി പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് റജിസ്റ്റർ വിവാഹം കഴിച്ചാൽ എന്ത് നടപടിയാ ജമാഅത്തെ പറ്റി എടുക്കാൻ കഴിയുക? അത് തന്നെയല്ലേ ഏക സിവിൽ കോഡിലും വരാൻ പോകുന്നത്. ഇവിടെ രജിസ്റ്റർ വിവാഹം ഇഷ്ടംപോലെ നടക്കുകയല്ലേ? ഇഷ്ടമുള്ള ആണ് ഇഷ്ടമുള്ള പെണ്ണിൻ്റെ ഒന്നിച്ച് പോവുകയല്ലേ? അതിനെതിരായിട്ട് എന്ത് ചെയ്യാനാ സമുദായത്തിന് കഴിയുക? യോഗം കൂടിയോ? യോഗം കൂടണ്ടേ? ഏതെങ്കിലും ഒരുത്തൻ ഒരു മുസ്ലിമായ പെണ്ണ് ഏതെങ്കിലും മറ്റൊരുത്തൻ്റെ അടുത്ത് പോയി അപ്പം തന്നെ യോഗം വിളിച്ചു കൂട്ടണ്ടേ? ഇതാ ഇത് ഏക സിവിൽ കോഡ് അനുസരിച്ചുള്ള പോക്കാണ്, ശരീരത്തിനനുസരിച്ചുള്ള പോക്കല്ല. അപ്പം തന്നെ പറയണ്ടേ? എന്തേ പറഞ്ഞില്ല? ഇവിടുത്തെ സിവിൽ വിഷയത്തിൽ, അതായത് പേഴ്സല്ലോ, പേഴ്സണൽ അനുസരിച്ചാണോ കാര്യങ്ങൾ നടക്കുന്നത്? ഒരു മഹൽ ഒരാളെ കല്യാണം നടക്കുന്നത്, ഒരു കല്യാണം വീട്ടിൽ അവിടെ പേഴ്സണൽ ലോ ഇനി സബ്വൈത്തുക്ക അംഗത്തുക്ക എന്ന് കാവ്യാറ് പറഞ്ഞു കൊടുക്കുന്ന ഒഴിച്ച് ബാക്കി മുഴുവനും ഇസ്ലാമിന് പുറത്തല്ലേ? പേഴ്സണൽ ലോ അനുസരിച്ചാണോ കല്യാണം നടക്കുന്നത്? പേഴ്സണൽ ലോ എന്ന് പറഞ്ഞെന്താണ്? മുസ്ലിമീങ്ങൾക്ക് ശരീഅത്തിലോ, മുസ്ലിമീങ്ങൾക്ക് ശരീഅത്തിലോ, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനിലോ, ഹിന്ദുക്കൾക്ക് ഹിന്ദുവിലോ അല്ലേ? അങ്ങനെയല്ലേ? ഇവിടുത്തെ കല്യാണങ്ങളൊക്കെ നടക്കുന്നത് പേഴ്സണൽ ലോ അനുസരിച്ചാണോ? ഇന്ത്യൻ ഭരണഘടനയിലെ പേഴ്സണൽ ലോ അനുസരിച്ചാണോ കല്യാണങ്ങൾ നടക്കുന്നത്? ഏക സിവിൽ കോഡ് അനുസരിച്ചല്ലേ? ആ കഴിഞ്ഞ് പേഴ്സണൽ ഉപയോഗിക്കുന്ന രണ്ട് വാക്കല്ലേ ഉള്ളൂ, സബ്ബൈത്തുക്ക, രണ്ട് സാക്ഷികളെയും വെച്ച് സബ്ബൈത്തുക്ക വന്നിട്ട് ആ ഒരു വാക്കല്ലേ ശരീരത്തിനനുസരിച്ചുള്ളൂ? ബാക്കി കല്യാണത്തിൻ്റെ തോന്നിയവാസം മുഴുവനും ശരീരത്തിനനുസരിച്ചാണോ? അപ്പോൾ ഓൾറെഡി നമ്മൾ തന്നെ ഏക സിവിൽ കോഡ് അനുസരിച്ചാണല്ലോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വത്തോഹി വെക്കുന്ന കാര്യത്തിൽ ഒരു ബാപ്പ മരിച്ചു, 3 ആമക്കളും 2 പെമ്മക്കളും ഉണ്ട്, പേഴ്സണലോ അനുസരിച്ച് ശരീഅത്തനുസരിച്ച് 3 ആമക്കൾക്ക് 3 2 6 ഓഹരി, പെമ്മക്കൾക്ക് 2, ഇപ്പം 6 2 8 ഓഹരി, 8 ഓഹരി വെക്കണം ആകെ സ്വത്ത്. ബാക്കിയുള്ള അപ്പുറിപ്പുറമുള്ളതും വേർപിട്, ഞാൻ നേർക്ക് നേരെയുള്ള ഒരു മസാല പറഞ്ഞു തന്നുള്ളൂ. 8 ഓഹരി വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികൾക്കെല്ലാം 2, പെൺകുട്ടികൾക്ക് 1, ശരീഅത്തനുസരിച്ചുള്ള ഓഹരി ഉറപ്പായി. അവർ തീരുമാനിച്ചതാര്? അല്ലാഹു. നടപ്പിലാക്കുന്നതാര്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ. പഠിപ്പിച്ചതാര്? മുഹമ്മദുർ റസൂലുള്ളാ. നടപ്പിലാക്കുന്നതാര്? മുഹമ്മദുർ റസൂലുള്ളാ പറഞ്ഞാൽ. ഇതിൽ ഒരാൾ ഒരു പെണ്ണ് പറയുന്നു ഭർത്താവിനോടൊപ്പം, ഭർത്താവ് പറയുന്നു ആ പെണ്ണിന് വേണ്ടിയിട്ട് അതൊന്നും പറ്റൂല, എനിക്ക് 2 ഓഹരി എന്നെ കിട്ടണം, അല്ല എന്താ പറഞ്ഞത് എനിക്കറിയണ്ട. അപ്പോഴല്ലേ ഏക സിവിൽ കോഡ്, അപ്പോഴല്ലേ സിവിൽ കോഡിൻ്റെ പ്രശ്നം വരുന്ന അപ്പോഴല്ലേ? അപ്പോൾ പ്രശ്നം എന്താവും? അപ്പം സിവിൽ ഏക സിവിൽ കോഡ് വന്നാൽ ആ പെണ്ണ് പറഞ്ഞത് ന്യായമാവും അല്ലേ? അള്ളാഹുവിനോടും അല്ലാഹു റസൂലിനോടും താല്പര്യമുള്ള ബാക്കിയുള്ളവരെന്ത് ചെയ്യും? ഒരു പെണ്ണും ബാക്കി 3 ആണുണ്ടല്ലോ, അവർ 4 ആളും കൂടി
നീ പ്രശ്നം ഉണ്ടാക്കേണ്ട, നിനക്ക് രണ്ട് ഓഹരിയാണ് വേണ്ടത്, ഞങ്ങൾ ഓഹരിയിൽ നിന്ന് നിനക്ക് ആ ഓഹരി തന്നിരിക്കുന്നു, പ്രശ്നം തീർന്നില്ലേ? കാരണം ഇവർക്ക് ഇതാലാക്കും അള്ളാഹിനോടാണ് താല്പര്യം, സമ്പത്തിനോടല്ല. റസൂലിനോടാണ് താല്പര്യം, സമ്പത്തിനോടല്ല. അപ്പൊ ആദർശത്തോട് താല്പര്യമുള്ളവർ ഒട്ടുവിച്ചേക്ക് നിൽക്കും, കാരണം അവർക്ക് ആദർശമാണ് വലുത് സമ്പത്തിനേക്കാൾ. മറ്റവർക്ക് ആദർശമല്ല വലുത്, സമ്പത്താണ് വലുത്. ശരി, ഇതാ സമ്പത്ത് കുടിച്ചോളൂ, പ്രശ്നം തീർന്നില്ലേ? കോടതിയിലെത്തിയാലല്ലേ സിവിൽ കോടതി പ്രശ്നം വരുന്നുള്ളൂ. ഈ വിഷയവുമായിട്ട് കോടതിയിലെത്തുമ്പോഴല്ലേ ആ വിഷയം വരുന്നുള്ളൂ. അപ്പൊ ഏക സിവിൽ കോഡ് വന്നാൽ എന്തുണ്ട്? വ്യക്തി നിയമങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ ഉണ്ടാവില്ല. വ്യക്തി നിയമങ്ങൾ അനുസരിച്ച് ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, എല്ലാ വിഷയം, ഏത് വിഷയം എടുക്കുകയും ഇവിടെ കരട് രേഖ വരട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോഴേ എന്തിനാ എടയോ എന്നോ പെയ്യുന്ന മയക്കുന്നതിന് ഇപ്പം കൊട പിടിക്കുന്നത്? രാഷ്ട്രീയ താല്പര്യം നടക്കട്ടെ, ഒരു വിഷയമില്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പിറകിലെടുത്ത മുസ്ലിം സംഘടനകളെല്ലാം യോജിച്ചൊരു രാഷ്ട്രീയ ശക്തിയാവുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. മുസ്ലിം രാഷ്ട്രീയ ശക്തി മാഷാല്ലാ. അങ്ങനെ തന്നെയല്ലേ മറ്റുള്ളവരെല്ലാം കാര്യങ്ങൾ കൊയ്യുന്നത്? ഒറ്റ ശക്തി. ഞങ്ങൾ പോട്ട് പോകണോ? ഞങ്ങൾക്ക് ഇന്നത് ചെയ്തു തരണം. ആണുങ്ങളെ പോലെ തരൂല്ലേ അവർ ചോദിക്കാൻ? നമ്മൾ ഇത് നമ്മൾ 100 ആളുള്ളത് 150 പാർട്ടിയെ കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അറിയാം. അങ്ങനെ പാർട്ടി ആക്കാനുള്ള അവരുടെ ലക്ഷ്യം. ഇവിടെ എന്താണ് വിഷയം? കരട് രേഖ വരട്ടെ, അല്ലെങ്കിൽ കരട് രേഖ വിശദീകരിക്കുകയും കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരാൻ പോകുന്ന ഏക സിവിൽ കോഡിലെ കരട് രേഖ അനുസരിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ അത് ചർച്ച ചെയ്യാം. നമുക്ക് പള്ളികളിൽ വെച്ച് ചർച്ച ചെയ്യാം. ഇത് മുസ്ലിം പ്രശ്നം. എന്താണ് മുസ്ലിം പ്രശ്നം? ഇവിടുത്തെ ഹിന്ദുക്കളെക്കാൾ വലിയ പ്രശ്നം ഏക സിവിൽ കോഡ് മുസ്ലിങ്ങൾക്ക് വരുമോ? വ്യക്തി നിയമങ്ങളിലുള്ള വ്യക്തിപരമായിട്ട് ദീനുൽ ഇസ്ലാം ശരീഅത്തനുസരിച്ച് ജീവിക്കുന്ന കാര്യത്തിന് മാത്രമല്ലേ പ്രശ്നങ്ങൾ വരുന്നത്? അത് നമുക്ക് ആ കരടനുസരിച്ച് ചർച്ച ചെയ്യാവുന്നല്ലേ ഉള്ളൂ. അള്ളാഹുവിനെ അള്ളാന്റെ റസൂലിനെയും പിന്നെ എല്ലെങ്കിൽ തന്നെ എന്താ വിഷയം ഞാൻ ചോദിക്കട്ടെ? എന്താണ് ഈ ഇസ്ലാമിക തീവ്രത എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാമിക തീവ്രത എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾക്ക് ഉദയ തർക്കണം, ഒരാൾക്ക് ഉദയ തർക്കണം. ആദ്യമായിട്ട് നല്ലൊരു മൂരിക്കുട്ടനെ വാങ്ങിയിട്ട് പറമ്പത്ത് കൊണ്ടുവന്ന് കെട്ടി. തൊട്ടടുത്തൊരു നായർ താമസിക്കുന്നുണ്ട്, ഇന്ത്യ രാജ്യമാണ്. നായർ ചോദിച്ചു ആചാര്യോട്, ആചാര്യ ഈ മൂരി ഈ കാളക്കുട്ടൻ ഉഗ്രാണോ, എന്തിനാണിത്? അത് ഞാൻ വലിയ പെരുന്നാളിന് ഉദയ തറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നായരുടെ ചോദ്യം, ആചാര്യ നമ്മളെ അയൽവക്കത്ത് താമസിക്കുമ്പോൾ നമ്മളിങ്ങളൊന്ന് മാനിക്കണ്ടേ? ഞാൻ ആരാധിക്കുന്നൊരു സാധനമല്ലേ, നിങ്ങൾ എൻ്റെ മുമ്പ് നിന്ന് അതിനെ അറുക്കുമ്പോൾ എനിക്ക് സഹിക്കില്ലല്ലോ. അതുകൊണ്ട് ഇതിനെ തന്നെ നിങ്ങൾക്ക് അറുക്കൽ നിർബന്ധമാണോ? ആചാര്യക്ക് എന്ത് പറയാം നായരോട്? ഞാനൊന്ന് ആലോചിക്കട്ടെ. അയാൾ നേരെ ഖത്തീബിൻ്റെ അടുത്തേക്ക് പോവും. ഖത്തീബ് ആദർശവാദിയാണെങ്കിൽ അതിനനുസരിച്ച് പറയും, സംഘടനാവാദിയാണെങ്കിൽ അതിനനുസരിച്ച് പറഞ്ഞു കൊടുക്കും. മസല രണ്ട് രീതിയിലുള്ള കിട്ടും പള്ളി പോയാൽ. ആദർശവാദിയാണെങ്കിൽ ഖുർആനും സുന്നത്തും അനുസരിച്ച് കിട്ടും, സംഘടനാവാദിയാണെങ്കിൽ സ്വന്തം താല്പര്യം അനുസരിച്ചും കിട്ടും. എന്താണ് ആചാര്യക്ക് ഓർക്കുള്ളത്? ആചാര്യെ നിങ്ങളൊരു കാര്യം ചെയ്യും, അയാൾക്ക് ആ പ്രശ്നമുണ്ടോ? ഉലഹ്യത്തിൻ്റെ വിഷയത്തിൽ മൃഗം തഴയീനല്ല, ഉലഹ്യത്തിൻ്റെ വിഷയത്തിൽ മൃഗം തഴയീനല്ല. ഒട്ടകം മുതൽ ഇങ്ങോട്ട് 4 കാലുള്ള ഏത് മൃഗത്തെ അറുത്താലും ഉദഹിത്താവും. പേരെടുത്ത് പറഞ്ഞത് ഒട്ടകത്തെയാണ്. അതിനോട് ക്യാസാക്കിയിട്ടാണ് 4 കാലുള്ള പോത്താവാം, 4 കാലുള്ള മൂരിയാവാം, 4 കാലുള്ള ആടാവാം. ആ ചെറിയൊരു കാര്യം ചെയ്യും, അതിനെ വിറ്റിച്ചിട്ട് പോത്തിനെ വാങ്ങിക്കോ. നായരെ പ്രശ്നം തീർന്നല്ലോ. എന്താ പറഞ്ഞൂടെ? എന്താ ശരീരത്തിന് കുഴപ്പമുണ്ടോ? ശരീരത്തിൽ അയാൾ അറിവ് ഹലാലാവില്ലേ? ശരിയാവില്ലേ? അയാൾ ആ മൂരിനെ വിറ്റിട്ട് ഒരു പോത്തിൻ്റെ വാത്തിക്ക് അറുത്താൽ അയാളെ ഉദയത്ത് സഹിയാവില്ലേ? പിന്നെ അയാൾ നല്ല വിശ്വത്തിൻ്റെ ഒട്ടകത്തിന് വാങ്ങിക്കോ, രാജസ്ഥാനിൽ നിന്ന് ഒട്ടകത്തിന് വാങ്ങിക്കോടെ. ഒട്ടകത്തിന് ആരും ആരാധിക്കുന്നില്ലല്ലോ ഇവിടെ. ഒട്ടകം ജിന്നു മാറിയിട്ടുണ്ട്, ജിന്നു കോലം മാറിയതാണ് ഒട്ടകം എന്ന് അള്ളാഹുന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നത്. ഒട്ടകത്തിൻ്റെ അസലി ജിന്നാണെന്ന് റസൂൽ പറഞ്ഞിരിക്കുന്നത് വേറെ കഥയാണ്. ഒട്ടകം, അതുകൊണ്ടാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചി തിന്നാൽ ഉലമുറിയെന്ന് പറഞ്ഞത്. എല്ലാം വലിയ വലിയ മസലകൾ ഒരു മക്കൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമുക്ക് വലിയ വിഷയമല്ല. നമുക്കിപ്പം കൈകെട്ടലും കൈ അനക്കലും പിന്നെ മെമ്പർഷിപ്പ് വന്നിപ്പോൾ നമുക്ക് വിഷയം. എങ്ങനെ ഒട്ടകത്തിന് ഓർക്കാമല്ലോ? ധൈര്യമറ്റ അത്ഭുതന ജാലനഹ മൻസക്ക അല്ലേ. ഒട്ടകത്തെ നാം നിങ്ങൾക്ക് ബലിയെറുക്കാനുള്ള മൃഗമാക്കി തന്നിരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. ഒട്ടകത്തിൻ്റെ പേരെടുത്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ മൂരിക്കുട്ടനെയും മൂരിക്കുട്ടനെയും പോത്തിൻ്റെ കുട്ടനെയും എല്ലാം പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ നമ്മൾ നോക്കേണ്ടത് ശരീഅത്തല്ലേ, ഇവിടെ ആരെങ്കിലും വികാരമല്ലല്ലോ. വേറെ രാജ്യക്കാരോട് വേറെ മുസ്ലിം പറഞ്ഞെന്താണ്? അംബേദ്കറുടെ ഭരണഘടനയിൽ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യം മതസ്വാതന്ത്ര്യം ഉണ്ട്. വ്യക്തി സ്വാതന്ത്ര്യം മതസ്വാതന്ത്ര്യം അനുസരിച്ച് മുരിയെ അറുക്കാൻ നമുക്ക് സ്വാതന്ത്ര്യം, ആരാധിക്കാൻ അവനിക്ക് സ്വാതന്ത്ര്യം. നമ്മൾ അറുത്തിട്ട് സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നു, ഓൻ ആരാധിച്ചിട്ട് സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നു എന്ന് ആചാര്യ പറഞ്ഞ ഓൻ്റെ പേരാ ഭീകരവാദി. അയ ആചാര്യ പേരാ ഭീകരവാദി.
അവൻ മതവാദിയല്ല, അവൻ ആദർശവാദിയല്ല. ആദർശവാദി എന്ന് പറഞ്ഞാൽ എന്താണ്? അഹ്മാലി വിഷയത്തിൽ ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാൻ ഇഷ്ടം പോലെ നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. അതനുസരിച്ച് പോകാം. ആദർശത്തിൻ്റെ കാര്യത്തിലോ ഇതേ ഇവർ തന്നെ ആദർശത്തിൻ്റെ കാര്യത്തിലെത്തുമ്പോൾ അതും ആവാം ഇതും ആവാം. അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന അപ്പവും തിന്നാം, മൗലൂദിൻ്റെ അപ്പവും തിന്നാം, അവിടെ ആർക്കും പ്രശ്നമില്ല. മൂരിനെറുക്കുന്ന കാര്യത്തിലാണ് ഇപ്പം വലിയ പ്രശ്നം. ഏ, നമ്മളത് താണു കൊടുക്കുകയല്ലേ? ആ, ദീനുൽ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ചിലപ്പോൾ താണു കൊടുക്കേണ്ടി വരും. ആദർശം എന്ന് പറഞ്ഞാൽ എപ്പോൾ ഉയർന്നു നിൽക്കണമെന്നാണോ? ചിലപ്പോൾ താണു കൊടുക്കേണ്ടി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദൈബിയ സന്ധിയിൽ എഴുതാൻ വേണ്ടി പറഞ്ഞപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതാൻ പറഞ്ഞു. അപ്പോൾ സുഹൈൽ ഇബ്നു അംർ പറഞ്ഞ എന്താ? അത് പറ്റില്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതാൻ പറ്റില്ല. പിന്നെ എന്താ എഴുതണ്ട്? ബിസ്മിക്ക അല്ലാഹുമ്മ എന്ന് ഒരിക്കോ. അല്ലാഹുവിൻ്റെ റസൂൽ സമ്മതിച്ചു, സമ്മതിച്ചില്ലേ? നമുക്ക് ശരിയത്തനുസരിച്ച് ശരിയായി വന്നാൽ പോരെ. ശരിയനുസരിച്ചായാണോ മാത്രം നോക്കിയാൽ മതി. ഭരണഘടനയല്ല നമുക്ക് വിഷയം, ശരിയത്തനുസരിച്ചാക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന് നോക്കിയാൽ മതി. അതെങ്ങനെയാ ജീവിക്കാൻ പറ്റുള്ളൂ? അയ്യോ, അതൊന്നും പറ്റൂല. അംബേദ്കർ പതിയത് ഇത് അംബേദ്കറേക്കാളും ഇല്ല. അതെല്ലാം നമുക്ക് വിഷയം, നമുക്ക് ഖുർആനും സുന്നത്തും അല്ലേ? ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ ഇവിടെ ആർക്കാണ് തടസ്സം? ആർക്കാണ് തടസ്സം? ഹിജാബിൻ്റെ കാര്യം, വിദ്യാർത്ഥികൾക്ക് ഹിജാബ്, വിദ്യാർത്ഥികൾക്ക് ഹിജാബ്, ഓ ഭയങ്കരം ബഹളം. ആ ബഹളം നടത്തുന്നതോ ഒരു ഹിജാബും ഇല്ലാത്ത പെമ്പുള്ളൂ. അങ്ങനെയുണ്ട്, ഹിജാബിൻ്റെ നിയമം പിൻവലിക്കാൻ വേണ്ടിയിട്ട് സമരം നടത്തുന്നത് തുണിയും കൂടി ഉടുക്കാത്ത പെമ്പുള്ള ഒരു റോട്ട് വന്ന് തൃശ്ശൂർ ഇതാ റോട്ടൊരു തട്ടം ചട്ടിയിട്ടാണ് പോകുന്നത്. എന്താ ഹിജാബ് പ്രസംഗിക്കുന്നത്? ഹിജാബിന് വേണ്ടിയിട്ട്. നമുക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങൾ ഏത് ഏക സിവിൽ കോഡ് പറഞ്ഞിട്ടാണ് ഈ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ആ, മൈക്കിന് വാങ്ങി കൊടുക്കാൻ കഴിയില്ല. ഏക സിവിൽ കോഡ് വന്നാൽ കൊടുക്കണ്ട, അമ്പലത്തിന് പാട്ടോടാനും പറ്റൂലല്ലോ. ഏക സിവിൽ കോഡ് വന്നാൽ പറ്റുമോ? മൈക്ക്, ഓ, നാട്ടുകാരെല്ലാം കൂടി ഒരാജിയാർ പള്ളി ഉണ്ടാക്കി, ഏതാണ്ട് ഒരു 50,000 ഓട്സിൻ്റെ ഇതെല്ലാം വെച്ച് ഒരു 10 കോളാമ്പിയും വെച്ച് മുക്രിക്കാനോട് പ്രസിഡന്റ് പറഞ്ഞു, ബാങ്ക് കൊടുത്താൽ നാട് ഞെട്ടണമെന്ന്. ഓക്കെ, ഞാൻ ഏറ്റവും നിങ്ങൾ കാണുമോ? അതൊന്നും ചോദിക്കാൻ പാടില്ല. ശമ്പളം ചോറും തരുന്നത് ഞാൻ പറയും പോലെ വെക്കാൻ പ്രസിഡന്റിൻ്റെ വക. അതുകൊണ്ട് ബാങ്ക് കൊടുത്തുള്ള ഇടിമുഴക്കത്തിൽ ഞങ്ങൾ വന്നും വരാത്തൊന്നും നോക്കണ്ട. ശരി, ഏറ്റവും ബാങ്കും കൊടുക്കാൻ തുടങ്ങി. നാട്ടുകാരിലും കൂടി സംഘടിച്ചു, ഒരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി. അവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും കൂടിയിട്ടാണ് പെറ്റീഷൻ തയ്യാറാക്കിയത്. കമ്മിറ്റിക്ക് ബഹുമാനപ്പെട്ട ജമാഅത്ത് കമ്മിറ്റി അറിയാൻ നാട്ടുകാർ ബോധിപ്പിക്കുന്നത്, ഈ മൈക്കിൻ്റെ ശബ്ദം ഒന്ന് കുറച്ച് കിടന്നു. നമ്മളെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ട്, വയസ്സുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ട്, ഈ പരിസരത്ത് താമസിക്കുന്നവർക്ക് വിഷമമുണ്ട്, രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പ്ലീസ് ഈ ശബ്ദം ഒന്ന് കുറച്ച് തരണം. ഒരു പെറ്റീഷൻ കൊടുത്തു ജമാഅത്ത് കമ്മിറ്റിക്ക്. ജമാഅത്ത് കമ്മിറ്റിക്ക് എന്ത് തീരുമാനമെടുക്കാം? ജമാഅത്ത് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ജുമാഅത്ത് വായിച്ചാൽ മതി. ഖത്തീബിനോട് മസല പറയാൻ വേണ്ടി പറഞ്ഞാൽ മതി. ഖത്തീബ് മസല പറയട്ടെ, ഇസ്ലാമിക ശരീഅത്തിനനുസരിച്ച് മൈക്കിൽ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഹുക്കും എന്താണ്? ഖത്തീബ് പറയട്ടെ. ചില ഉലമാക്കൾ പറയുന്നു ഹറാമാണ് എന്ന്. നിങ്ങളെ സദഖത്തുള്ള മൗലവി സംസ്ഥയിൽ നിന്ന് പോയത് മൈക്കിൽ ബാങ്ക് കൊടുക്കലും കുത്തുപോകലും ഹറാമാന്ന് പറഞ്ഞിട്ട്? മറ്റൊരു പറഞ്ഞു, അല്ല, മുക്കബ്ബിറു സൗത്ത്, മുക്കബ്ബിറു സൗത്തിന് പകർച്ചയില്ല എന്ന് അഹൂജൻ്റെ കമ്പനിയോട് വന്നിട്ട് നാ നീക്കേ മുസ്ലിയായി പറഞ്ഞത്. അഹൂജ കമ്പനി ഡൽഹിയിൽ പറ്റി ഞാൻ പഠിച്ചു. പഠിച്ചപ്പോൾ മൈക്ക് പിന്നെ ഈ അംബ്ലിഫയറിൽ നിന്ന് വരുന്ന ശബ്ദത്തിന് തകയ്യൂറില്ല, അത് നേർക്ക് നേരെ ഒറ്റ ശബ്ദം തന്നെയാണ് വരുന്നത് എന്ന് അള്ളാഹുക്കറിയാം. അതുകൊണ്ട് അപ്പുറത്ത് ശരിയല്ല. ഈ കെ ഉക്രൂസിലാരും മറുപടി പറഞ്ഞു, ശരീരത്തിന് ശേഷിത്രേ ഉള്ളൂ, മൈക്കിൽ വാങ്ങി കൊടുക്കൽ ഈ ഭാഗത്തിൽ പെട്ടതല്ല, ഒരു ജായിസായ കാര്യം മാത്രമാണ്, ഒരു അനുവദിക്കപ്പെട്ട കാര്യം മാത്രം, ഒരു ഹലാലായ മുബാഹായ ഒരു കാര്യം. അത് മറ്റുള്ളവർക്ക് വിഷമമുണ്ടെങ്കിൽ ഒഴിവാക്കലാണ് ഈ ഭാഗത്ത്. മൈക്കിൽ വാങ്ങി കൊടുക്കലല്ല ഈ ഭാഗത്ത്, മറ്റുള്ളവർക്ക് വിഷമമുണ്ടെങ്കിൽ ഒഴിവാക്കലാണ് ഈ ഭാഗത്ത്. കാരണം ഇത് ഈ ഭാഗത്തല്ല. അതേ സന്ദർഭത്തിൽ വേറൊരു കുട്ടക്കാർ പറയും, അംബേദ്കർ ചെയ്ത ഭരണഘടനയിൽ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ആ വ്യക്തി സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യമുണ്ട്, മതസ്വാതന്ത്ര്യം അനുസരിച്ച് മുനാരത്തിൽ 10 കോളാമ്പി വെച്ചിട്ട് ബാങ്ക് കൊടുക്കൽ നമ്മുടെ ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ അവകാശമാണ്, അത് ചെയ്തേ പറ്റൂ. ഇതിൻ്റെ പേരാണ് ഭീകരവാദം എന്ന്. അതേ അവസരത്തിൽ ബാങ്കേ കൊടുക്കാൻ പാടില്ല എന്ന് വന്നിട്ട് ഒരു ആൾക്കാർ വന്നു, ബാങ്ക് പള്ളിൻ്റെ ഉള്ളതല്ലേ കൊടുക്കുക, വലിയ ശല്യമൊന്നും ഇല്ലാതായിരിക്കും, ബാങ്കേ കൊടുക്കാൻ പാടില്ല എന്ന്. അത് ആലോചിച്ചിട്ട് ചെയ്യാമെന്ന്. ചിലപ്പം ബാങ്കേ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നവൻ ചിലപ്പോൾ ഭൂമിയിൽ ജീവിച്ചെന്ന് വരൂലേ. ചിലപ്പം ആദർശത്തിൽ തൊട്ടാൽ ഉമ്മത്തിൻ്റെ സ്വഭാവം മനസ്സിലാവും. അനുഷ്ഠാനത്തിൻ്റെ കാര്യത്തിൽ ഏതറ്റം വരെയും പോകാൻ ഈ ഉമ്മത്ത് തയ്യാറാണ്.
ശരീരത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്, ശരീരത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അഹ്മാലിൻ്റെ കാര്യത്തിൽ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. അങ്ങനെയാണ് ദീൻ പഠിപ്പിച്ചിരിക്കുന്നത്. അത്ര കൃത്യമാണ്. ഏത് വിഷയം എടുക്കുകയും, ഇന്ന് ക്രിമിനൽ വിഷയത്തിന് വേറെ വിഷയം വരുന്നില്ലല്ലോ. ഇവിടുത്തെ ക്രിമിനൽ പ്രൊസീജിയർ കോഡ്, ഇവിടുത്തെ ക്രിമിനൽ വിഷയത്തിലുള്ള നിയമം, അതെല്ലാവർക്കും ഒരുപോലെയാണല്ലോ. അവിടെ മതവും ജാതിയൊന്നുമില്ലല്ലോ. സിവിൽ വിഷയത്തിൽ, സിവിൽ വിഷയം രണ്ട് രീതി. ഒന്ന് പേഴ്സണൽ ലോ, ഓരോ മതക്കാർക്കും അവകാശപ്പെട്ടിരിക്കുന്ന നിയമപരമായ കാര്യങ്ങൾ. മറ്റേത് വ്യക്തി സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം. അനുച്ഛേദങ്ങൾ പല രീതിയിലില്ലേ ഭരണഘടനയുടെ? വ്യക്തി സ്വാതന്ത്ര്യം, എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യം, എനിക്ക് എൻ്റെ ബാപ്പാൻ്റെ സ്വത്തിന് അണ്ടോര്യൻ എനിക്ക് കിട്ടണം, ആണുങ്ങളുടെ എനിക്ക് കിട്ടണം. വ്യക്തി സ്വാതന്ത്ര്യം അനുസരിച്ചൊത്ത് പിറ്റിച്ചം കൊടുത്താൽ ഒരു പെണ്ണ്, അതനുസരിച്ചല്ലേ കോടതി വിധിക്കുള്ളൂ? ആ ഇല്ല, ശരീരത്തിനനുസരിച്ച് എനിക്ക് പറ്റൂല എന്ന് കോടതി വിധിക്കോ? ഇല്ല, ഒരിക്കലും വിധിക്കൂല. പേഴ്സണൽ ലോ അനുസരിച്ച് എനിക്ക് അവകാശമില്ല എന്ന് കോടതി പറയില്ല. എനിക്ക് പേഴ്സണൽ ലോ വേണ്ട, എനിക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മതി എന്ന് പെണ്ണ് പറഞ്ഞാൽ അത് പറ്റൂല എന്ന് കോടതി ഏതായാലും പറയില്ലല്ലോ. അപ്പോൾ ഓൾറെഡി ഇപ്പം തന്നെ ഭാഗികമായിട്ട് ഏക സിവിൽ കോഡ് നടക്കുകയാണല്ലോ. ഇത് കാള വിറ്റുന്ന് വെക്കുമ്പോൾ തന്നെ കോടതി, മറ്റുള്ളവർ ചെയ്യട്ടെ, മറ്റുള്ളവർക്ക് ആ ബുദ്ധിമുട്ട്, മുസ്ലിങ്ങൾക്ക്, ഇസ്ലാമിക സമൂഹത്തിൽ മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ജമാഅത്ത് കമ്മിറ്റിക്ക് ഈ പാവപ്പെട്ട സാധാരണക്കാരനെ ചൂഷണം ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. ഇസ്ലാമിൻ്റെ അഡ്രസ്സിലാണല്ലോ പാവപ്പെട്ട സമുദായത്തെ ചൂഷണം ചെയ്യുന്നത്. ജമാഅത്ത് കമ്മിറ്റി ആയാലും പിന്നെ തലപ്പത്തിരിക്കുന്ന പുരോഹിതന്മാരായാലും ഏത് വിഷയത്താണ്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളോട് മൈക്ക് ഓണാക്കിയിട്ട് കുത്തിവെത്തി വെച്ചു, ഭരണഘടന അനുസരിച്ച് കുത്തിവെത്തി കഴിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു, ബാങ്ക് കൊടുക്കുവാൻ പറഞ്ഞു, പറ്റൂല. ആരെ ഭാഗത്താ ഇന്ത്യൻ മുസ്ലിങ്ങൾ കൂടുക? കേരളത്തിലെ മുസ്ലിങ്ങൾ ആരെ ഭാഗത്താണ് കൂടുക? ഭരണകൂടം പറയുന്നു കുത്തിവെത്ത് കഴിച്ചോ ബൈക്കിൽ, അത് കുഴപ്പമില്ല, ബാങ്ക് കൊടുക്കാൻ പാടില്ല. ഏത് ഭാഗത്ത് കൂടും? അതാണ് വിഷയം. ഇവിടുത്തെ ആദ്യം ശീയത്ത് തെളിയിക്ക്, ആദ്യം ശീയത്ത് ചർച്ച ചെയ്, എന്നിട്ട് മതി ഏകസിവിൽ കൊണ്ട ചർച്ച. ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം തൗഹീദേ പോയവർക്ക് പിന്നെ ഏകസിവിൽ കൂടെ നിശ്ചയിച്ച അഹ്മാലി വിഷയത്തിൽ ഏത് നിയമം വന്നാൽ എന്താ വിഷയം? ഏതാണ്ട് 10-14,000 ജാറങ്ങൾ വെച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് തൊലച്ചിരിക്കുകയല്ലേ ഇന്ത്യ രാജ്യത്തിലെ 30% വരുന്ന ജനങ്ങൾ, അഥവാ 30 കോടിയോളം വരുന്ന മുസ്ലിമീങ്ങൾ. അതിനെപ്പറ്റി ആർക്കും ചർച്ചയില്ല. അതിപ്പോ ഏക സിവിൽ കോഡും ഏക സിവിൽ കോഡും ദ്വൈ സിവിൽ കോഡും മറ്റേ കോഡൊന്നും വിഷയമല്ലല്ലോ. അവിടെ ആദർശപരമായ കാര്യത്തിൽ ഒറ്റക്കെട്ടായാൽ അതൊന്നും ആർക്കും ചർച്ചയില്ല. അഹ്മാലി വിഷയത്തിൽ ശരീഅത്ത് അനുവദിച്ചിരിക്കുന്ന വ്യക്തിപരമായ കാര്യങ്ങളിലല്ലേ ഈ ഏക സിവിൽ കോഡിന്റെ ചർച്ച വരുന്നത്. അത് വരട്ടെ, അതിന്റെ കരട് രേഖ വരട്ടെ, പാർലമെന്റിൽ അത് അവതരിപ്പിക്കട്ടെ, നമുക്ക് ചർച്ച ചെയ്യാലോ. ആദർശവുമായിട്ട് ഒരു വിധത്തിന് യോജിക്കാത്ത വിഷയമാണ് എങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. അനുഷ്ഠാനമാണെങ്കിൽ എന്ത് വിട്ടുവീഴ്ചക്കും നമ്മൾ തയ്യാറാണ്. ശരീഅത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് മൂരിനെറുക്കാൻ പാടില്ല, പോത്തിനേർത്തോളൂ. ഓക്കെ, ഞങ്ങൾ ഏറ്റു, ഞങ്ങൾ മൂരിനിറക്കുന്നില്ല, എന്താ കുഴപ്പം? പോത്തിനെ ഓർക്കാൻ പാടില്ല, ആട്ടിനേർത്തോളൂ. ഓക്കെ, ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ തൊട്ടടുത്തുള്ള സ്റ്റേറ്റിൽ മൂരിനിറക്കലും പോത്തിനിറക്കലും നിരോധിച്ചു. ഇറച്ചി കിട്ടാത്ത ഒറ്റ ദിവസം ഉണ്ടായിരുന്നു അവിടെ? മൂരിറച്ചിയും പോത്തിറച്ചിയും കിട്ടാത്ത ഒരു ദിവസമെങ്കിലും കർണാടകയിൽ കഴിഞ്ഞുപോയോ? നിയമം കടലാസിലല്ലേ. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, സ്ത്രീധനം നിരോധിച്ചുകൊണ്ട് നിയമം ഉണ്ടാക്കിയില്ലേ ലോക്സഭ പാർലമെന്റ്? ഏതാണ്ട് 10 കൊല്ലത്തെ എങ്ങാനും ജയിലും അതേപോലെ തന്നെ ഒരുപാട് നഷ്ടപരിഹാരവും ഫൈനും അടക്കാൻ നിയമമുണ്ടേ സ്ത്രീധനം? ഈ ആന്ന് നിയമം ഉണ്ടാക്കിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞില്ലേ? ഇന്ന് വരെ ഒരാളെങ്കിലും ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? കോടതിയിൽ ഏതെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ടോ? കേസ് ഫയൽ ചെയ്താൽ തന്നെ ആരെങ്കിലും സ്ത്രീധനം കൊടുത്തതിൻ്റെ പേരിൽ ഇപ്പം ജയിലിൽ കിടക്കുന്നുണ്ടോ? ഇവിടുത്തെ മന്ത്രിമാർ മുതൽ ഹൈ ആൾക്കാരൊക്കെ, നമ്മ പാർട്ടിക്കാർ മുതലെല്ലാം കോടികളല്ലേ സ്ത്രീധനം വാരി വിതറിക്കൊണ്ടിരിക്കുന്നത്? കല്യാണത്തിന് ചിലവാകുന്ന 2-3 കോടി അല്ലേ? പന്തലിന് മാത്രം ലക്ഷങ്ങളല്ലേ ചിലവാകും? ഇതൊന്നും ആർക്കും വിഷയമല്ല. എല്ലാവർക്കും ഇപ്പം ഏക സിവിൽ കോഡ്, രാഷ്ട്രീയക്കാർ കൈകാര്യം ചെയ്യട്ടെ. അവർക്ക് വോട്ട്, അവർക്ക് രാഷ്ട്രീയ ലാഭമുണ്ടെങ്കിൽ നടക്കട്ടെ, നമുക്ക് വിഷയമില്ല. മതത്തിൻ്റെ പേരിൽ സംഘടനകളെല്ലാം കൂടിയിട്ട് ഇതാ ഇസ്ലാമും കുളത്തിലാകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അതിൽ കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. അതേ സന്ദർഭത്തിൽ എന്താണ് വിഷയം? ഏക സിവിൽ കൂട് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് വരികയാണ്. വടക്കേ ഇന്ത്യയെ സംബന്ധിച്ചും 2 വിഭാഗമാണ്. ഏക സിവിൽ കൂട് പറയുമ്പോൾ അവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷത്തിന് സന്തോഷം, മുസ്ലിം ന്യൂനപക്ഷത്തിന് പ്രയാസം. മുസ്ലിം ന്യൂനപക്ഷത്തിനെ പേടിപ്പിച്ച് നിർത്തുക, ഹിന്ദു സമൂഹത്തെ സന്തോഷിപ്പിച്ച് നിർത്തുക. അപ്പൊ 2 വോട്ടും ഒരു പാർട്ടിക്ക് കിട്ടി. മറ്റവർ സന്തോഷം കൊണ്ട് വോട്ട് കൊടുക്കും, മറ്റവർ പേടിച്ചിട്ട് വോട്ട് കൊടുക്കും. അപ്പൊ ജയിക്കില്ലായിരിക്കും.
തെരഞ്ഞെടുപ്പ് കയ്യിലോടുകൂടി അള്ളാഹിൻ്റെ തോഫീക്കോടുകൂടി അടുത്ത അഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കാം ഏകസ്വിൽ കൊണ്ട കാര്യം. അത്രയേ ഉള്ളൂ വിഷയം. അതുകൊണ്ട് ഈ ഉമ്മത്തിനെ പറഞ്ഞ് പേടിപ്പിക്കരുത്. ഞാൻ ഉമ്മത്തോട് പറയുന്നു, മുസ്ലിം സമുദായത്തോട്, ഏക സിവിൽ കോഡ് നടപ്പിൽ വന്നു എന്നുകൊണ്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല ഇസ്ലാമിക ശരീഅത്തിന്. മുസ്ലിമീങ്ങൾക്കും സംഘടനകൾക്കും സംഭവിക്കുന്ന എനിക്കറിയില്ല, ഇസ്ലാമിക ശരീഅത്തിന് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. മുസ്ലിമീങ്ങൾക്ക്, ആദർശമുള്ള മുസ്ലിമീങ്ങൾക്ക്, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. പക്ഷെ അത് പ്രമാണം ഖുർആനും സുന്നത്തും ആയിരിക്കണം. അത് ആദ്യം ഈമാൻ ചർച്ച ചെയ്യണം, പിന്നെ അഹ്മാലി ചർച്ച ചെയ്യണം. അഹ്മാലി വിഷയമാണല്ലോ സിവിൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഈമാൻ്റെ വിഷയമല്ലല്ലോ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്? മേലാളന്മാരാണ് അന്ന് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മേലാളന്മാരാണ് പറഞ്ഞത്. ഓ നൂഹ്, നീ വലിയ അപകടത്തിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത്. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മറുപടി എന്താണ്? ഇവിടുത്തെ സെൽഫികൾ പറയും പോലെ, യാ ഖൗമി ലൈസ ബി ളലാല, എനിക്കൊരു കുഴപ്പമില്ല ഖൗമേ, ഖൗമേ എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു ദലാലത്തുമില്ല. വലാക്കിന്നി റസൂലും മിൻ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹു നിയോഗിച്ച റസൂലാണ് ഞാൻ. എനിക്ക് കിട്ടിയ വഹി അനുസരിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി, എൻ്റെ റബ്ബിൽ നിന്ന് കിട്ടിയ നിർദ്ദേശങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. വാൻസഹുലക്കും വഅലമു മിൻ അല്ലാഹി മാ ലാ തഅലമൂൻ, ഞാൻ നിങ്ങളെ ഗുണകാംക്ഷിയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് മരണത്തിന് ശേഷമുള്ള ജീവിതം ജയിക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്നത് കേൾക്കണമെന്നാ. ദുനിയാവിൻ്റെ കാര്യം നടക്കാനല്ല ഞാൻ പറയുന്നത്. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, ആ ജീവിതം യാഥാർത്ഥ്യമാകണമെങ്കിൽ, വിജയപ്രദമാകണമെങ്കിൽ ഞാൻ ഈ പറയുന്നത് കേൾക്കണം. എന്താണ് ഞാൻ പറയുന്നത്? നിങ്ങളുടെ മേലിൽ ജാറത്തിൽ പോകാൻ പാടില്ല. ജാറത്തിൽ പോയാൽ നിങ്ങൾ കാലാകാലം നരകത്തിൽ കിടക്കേണ്ടി വരും. ഖാലിദീന ഫീഹ മൻ യുശ്രിക്കു ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമവാഹു നാർ അതാണ് ഈ വൻസഹുലക്കും. ഞാൻ നിങ്ങളെ ഗുണകാംക്ഷിയാണ്, അതെ, നിങ്ങൾ ആഖിറത്തിൽ വിജയിക്കാനുള്ള വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ അറിയാത്ത പലതും ഞാൻ അറിയുന്നുണ്ട്. ഞാൻ പ്രമാണം വെച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? അവ അജിബുത്തു മഞ്ചാക്കും ദിക്റും മിൻ റബ്ബിക്കും അലാ റജുലി മിൻകും ലിയുൻദിറക്കും ഒലിത്തത്തക്കു വലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ വന്ന് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ എന്നെ വഴിപഴച്ചവനും അപകടപ്പെടിച്ചവനും പുത്തം വാദ്യം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ തള്ളുകയാണോ നിങ്ങൾ? നിങ്ങൾ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഫക്കദ്ദബൂഹു, അതന്നെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സലഫികൾ ഖുർആനും ഹദീസും വെച്ചിട്ട് എത്രമാത്രം പറഞ്ഞാലും ശരി, സലഫികൾ ആയത്തോതിയിട്ട് തൗഹീദ് സ്ഥാപിക്കും, ഷിയാക്കൾ മൊയ്തീമാല പാടിയിട്ട് ശുർക്കും സ്ഥാപിക്കും. അരങ്ങിയിരിക്കണം, അരങ്ങിയിരിക്കണം. ആ അള്ളാഹു അല്ലാത്തർ വിളിക്കുന്നതിന് കുഴപ്പമില്ല, അള്ളാഹു അല്ലാത്തർ വിളിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു സലഫികളുടെ പ്രസംഗം, അള്ളാഹു അല്ലാത്തർ വിളിക്കുന്നതിന് കുഴപ്പമില്ല, വല്ലേ നിലത്തൊന്നും എന്നെ വിളിപ്പോർക്ക് വായി കൂടാതെ ഉത്തരം ചെയ്യും ഞാൻ എന്നോ അവർ. ദാ തെളിവ് കണ്ടില്ലേ? ഒരു ഉളുപ്പും ഇല്ലാതെയല്ലേ ഇവിടുത്തെ ഈ മൊല്ലമാരി പാവപ്പെട്ട സാധാരണക്കാരനെ ചതിക്കുന്നത്, വഞ്ചിക്കുന്നത്? ഇവിടുത്തെ സലഫികൾ ഖുർആനും ഹദീസും പറഞ്ഞുകൊണ്ട് മാത്രം, കാരണം ഉത്തരവാദിത്തം അത്രയേ ഉള്ളൂ അവർക്ക്, വേറെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഉത്തരവാദിത്തം മാത്രം, തബ്ലീഗിൻ്റെ ഉത്തരവാദിത്തം മാത്രം. മാ അലൈന ഇല്ല ബലാഹുൽ മുബീൻ, വേറൊരു ഉത്തരവാദിത്തവും സലഫി പണ്ഡിതന്മാർക്കില്ല. ഷീ പണ്ഡിതന്മാർക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്, കാരണം ഈ പാവപ്പെട്ട സാധാരണക്കാരനെ, കുഞ്ഞാടുകളെ എപ്പോഴും കാലിൻ്റെ ചോട്ടിൽ തന്നെ നിർത്താൻ എന്നുള്ളത് വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഏതറ്റം വരെയും അവർ പോകും. സലഫികൾക്ക് ഏതറ്റം വരെയും പോകേണ്ടതില്ല. ഖുർആനും ഹദീസും പറയുക, തീർന്നു, വേറെ വിഷയമൊന്നുമില്ല. ഇവിടെയാണ് വിഷയത്തിൻ്റെ കിടപ്പുള്ളത്. അപ്പോൾ പിന്നെ സംഭവിച്ചതൊക്കെ നാം പലപ്പോഴും വിശദീകരിച്ച വിഷയമാണ്. ഇവിടെ കൊണ്ട് അവസാനിച്ചോ? ഒരു യുഗം അവസാനിച്ചല്ലോ. അവിടെ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം അതാണ്. ഞാൻ ഇത് തുടരാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചതാണ്. തുടക്കം പറഞ്ഞപ്പോൾ അത് തീർന്നു, നിന്നുകൊണ്ടുപോയി. ഇവിടെ ഒരു ഒരു അധ്യായം അവസാനിച്ചു. ഒരു ഭാഗത്ത് ഹിദായത്ത്, മറുഭാഗത്ത് ലലാലത്ത്. ഇത് രണ്ടും കൂടി ഏറ്റുമുട്ടിയപ്പോൾ അള്ളാഹു ഇടപെട്ടു. പ്രശ്നത്തിൽ വെള്ളപ്പൊക്കം വന്നു. ലലാലത്തെ ജാറത്തിൻ്റെ ആൾക്കാർ മുങ്ങിച്ചത്തു. തൗഹീദിൻ്റെ ആൾക്കാർ കപ്പലിൽ രക്ഷപ്പെട്ടു. ഇനി രണ്ടാം അധ്യായം. എപ്പോഴാണ് രണ്ടാം അധ്യായം? എവിടെയാണ് രണ്ടാം അധ്യായം? മുഹമ്മദ് റസൂലിയാണോ? അള്ളാഹു എത്ര കൃത്യവും ശാസ്ത്രീയവുമായിട്ടാണ് നമുക്കത് പറഞ്ഞു തരുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പലിൽ നിന്ന് ഇറങ്ങിയ ജനം 70 കുടുംബം, അല്ലെങ്കിൽ 70 വ്യക്തികൾ,
അവർ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് താമസം മാറ്റി. ഇറാഖിൽ നിന്ന് ചിലർ ഇറാഖിൽ തന്നെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഇടത്താണ് ഒരു മകൻ്റെ കുടുംബം. ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോയി വേറൊരു മകൻ. അമേരിക്കൻ രാജ്യം ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോയി വേറൊരു മകൻ. മിഡിൽ ഈസ്റ്റിലേക്ക് പോയ മകനുമായിട്ടാണ് ചരിത്രത്തെ അല്ലാഹു തആല ബന്ധിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായിട്ട് പറയുകയാണ്, ഹസ്രത്ത് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കപ്പൽ നിന്നിറങ്ങിയ കുടുംബം, നൂഹ് നബിൻ്റെ മോൻ, മറ്റുള്ളവർ എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂഹ് റസൂൽ അനുസരിച്ച് ജീവിക്കുകയായിരുന്നു. വളരെ കൃത്യമായി തൗഹീദുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കപ്പൽ നിന്നിറങ്ങിയതിന് ശേഷം, കപ്പൽ നിറങ്ങിയ ഉടനെ തന്നെ അവരാരും മതം മാറിയിട്ടൊന്നുമില്ല. മതം മാറാൻ വേറെ മതമില്ല ലോകത്ത്, മനുഷ്യരേ ഇല്ല, എല്ലാം ചത്തൊടുങ്ങി. ജാറത്തിൻ്റെ ആൾക്കാരൊക്കെ ചത്തൊടുങ്ങി. നൂഹ് നബിൻ്റെ ഒന്നിച്ച് കപ്പലിൽ കയറിയവർ മാത്രമാണ് ഇപ്പോൾ. അവർക്ക് മക്കളും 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 അവരെ മക്കളും ഉണ്ടായി. അവരിലേക്കെല്ലാം നൂഹി റിസാലത്താണ് ഒഴുകിക്കൊണ്ടിരുന്നത്. ഹസ്രത്ത് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ ഉപദേശങ്ങളും വസിയത്തുകളുമാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. കാലക്രമത്തിൽ മൗലാനമാരും ഷെയ്ഖുനമാരും അവരെ താല്പര്യം അനുസരിച്ച് ജനങ്ങളുടെ മനസ്സിനെ മഹാന്മാരിലേക്ക് തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ സമൂഹം ഉടലെടുക്കാൻ തുടങ്ങി. ഇവിടെ അല്ലാഹു തആല എടുത്തു പറയാൻ തുടങ്ങി, വൈലാ ആദിൻ അഖാഹും ഹൂദ. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഒരു മകൻ, ആ മകൻ്റെ കുടുംബം ഏതാണ്ട് യമന്റെയും ഹദർമൗത്തിൻ്റെയും ഇടയിൽ താമസിക്കുന്ന ഒരു സമൂഹം, മിഡിൽ ഈസ്റ്റിലാണ് അവർ. ആ കുടുംബത്തിലേക്കാണ്, ആ കുടുംബത്തിൽ വളർന്നു വന്നു ആദിൻ്റെ ആദ് സമൂഹം. അതിലെ മൗലാനമാരും ഷെയ്ഖുനമാരും അള്ളാഹു അല്ലാത്ത മഹാന്മാരെ വെച്ചുകൊണ്ട് നൂഹിൻ്റെ റിസാലത്തിൽ നിന്ന് പിറകോട്ട് പോയി. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പഠിപ്പിച്ച ഇസ്ലാമിൽ നിന്ന് പിറകോട്ട് പോയി. അള്ളാഹുവിൻ്റെ പകരം മഹാന്മാരിലേക്ക് കടന്നു. ആ മഹാന്മാരെ വെച്ചുകൊണ്ട് പുരോഹിതന്മാർ സാധാരണക്കാരൻ ഉപയോഗിച്ചു. ആദ് സമൂഹമാവട്ടെ പുരോഹിതന്മാരെ വെച്ചുകൊണ്ട് രാജാധികാരമുണ്ടാക്കി. അങ്ങനെ ഹദർമൗത്ത് കേന്ദ്രമാക്കിക്കൊണ്ട് വളരെ കടുത്ത രാജാധികാരവും ഭരണകൂടവും ഉണ്ടാക്കി. അവിടിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ നിയോഗിച്ചു. ഇനി രണ്ടാം അധ്യായം അവിടെയാണ് ആരംഭിക്കുന്നത്. ഇൻഷാല്ലാ നമുക്ക് അവസരം, അല്ലാഹു അവസരം തന്നാൽ തുടരാം. എന്നിട്ട് മുഹമ്മദ് റിസാലത്തിലെത്താം. മുഹമ്മദ് റിസാലത്തിൽ നിന്ന് ആധുനിക കാലഘട്ടത്തിലെത്തണം, അവിടുത്തെ ഇന്ത്യയിലെത്തണം, അവിടുത്തെ കേരളത്തിലെത്തണം. എന്നിട്ട് നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് തീരുമാനിക്കണം മരിക്കുന്നതിന് മുമ്പ്. അത്രയുള്ള കാര്യം. അള്ളാഹു ഇൽമിൽ ഒരുപാട് ബർക്കത്തും അമൽ ചെയ്യാൻ അതിനേക്കാളേറെ തൗഫീഖും തന്നെ അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വല്ലാഹു അഅലം വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.